വിളങ്ങിടേണേ കൃഷ്ണ ഈരേഴുലകീം ഏകനാഥ കൃഷ്ണ ഈരഞ്ചുകൊണ്ടിടുന്നേൻ കൃഷ്ണ ഉണ്ണിഗോപാല. അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. മ്യൂട്ട് ആയിപ്പോയി. ഡിസ്റ്റർബൻസ് ഉള്ളത് കൊണ്ട് ഞാൻ ഓർത്തു വേറെ ആരോ ആണ് സംസാരിക്കുന്നത് എന്ന് വിചാരിച്ചു. ഹരേ കൃഷ്ണ. സോറി മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജിയുടെ മ്യൂട്ട് ആവാൻ പറ്റും? മാതാജിയുടെ മ്യൂട്ടായിട്ട് ഇരിക്കുക മാതാജി, അൺമ്യൂട്ട് ആവുന്നില്ല. ഓക്കെ, എന്നാൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. 8 മണി കഴിഞ്ഞു. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണി. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാദമഹം വന്ദേ പരമാനന്ദം മാധവം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. നമ ഓം വിഷ്ണുപദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമി ഇതി നാമിനേ. നമസ്തേ സരസ്വതി ദേവേ ഗൗരവാണി പ്രചാരിണേ.
निर्विशेष शून्यवादी पाश्चात्य देशतारिणे जय हो श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्त वृंदा हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा everybody हरे कृष्णा ഹരേ കൃഷ്ണ മാതാജി. हरे कृष्णा മാതാജി ക്ലാസ്സിൽ ആരുടെയും കയ്യില് ഭഗവത്ഗീത ബുക്ക് ഉണ്ട് വെച്ചാല് അവർക്ക് വായിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ട് വെച്ചെങ്കിൽ പറയാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഗ്രൂപ്പിലുള്ള ആർക്ക് വേണമെങ്കിലും ഭഗവത്ഗീത വായിക്കാം. ഓക്കെ, പേര് കൊടുക്കുക എല്ലാവരും വായിക്കാൻ അറിയാവുന്നവര്. ഓക്കെ, ഹരേ കൃഷ്ണ. വിവർത്തനം ശ്ലോക ഏത് വേണമെങ്കിൽ വായിക്കാം. താല്പര്യമുള്ളവരോട് പേര് തരാൻ പറഞ്ഞിട്ടുണ്ട് മാതാജി. ഓക്കെ, ഹരേ കൃഷ്ണ. അറ്റൻഡൻസിന്റെ ലിങ്ക് പേര് കൊടുക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മള് അധ്യായം 10 വിഭൂതി യോഗം 10ാമത്തെ ദിവസമാണ്. ഇനി നമ്മൾക്ക് 8 ദിവസത്തെ ക്ലാസ്സും കൂടിയുണ്ട്. 18 ദിവസത്തെ ഇതാണ് ഫസ്റ്റ് ലെവൽ ക്ലാസ് എന്ന് പറയുന്നത്. ഓരോ ദിവസം ഓരോ ലെസൺ വെച്ചിട്ട് നമ്മൾ ഇന്ന് 10ാമത്തെ അധ്യായം. നമുക്ക് ആദ്യം ശ്രീല പ്രഭുപാദരുടെയും നമ്മിഷ്ടാദ പ്രഭുവിന്റെയും ഭഗവാന്റെയും പ്രപാദങ്ങളിൽ നമസ്കരിച്ച് എല്ലാ ആചാര്യന്മാരെയും സ്മരിച്ചുകൊണ്ട് വേദവ്യാസ മഹർഷിയെയും സ്മരിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾക്ക് അധ്യായം 10 എന്ന് പറയുന്ന ഭക്തി യോഗത്തിലെ ലെസൺ ആണ്. നമ്മൾ 7ാമത്തെ ലെസൺ തൊട്ടാണ് ഭക്തി യോഗം സ്റ്റാർട്ട് ചെയ്തത്. ഭക്തി യോഗത്തില് എന്താണ് 9 തരം ഭക്തി നമ്മൾ കണ്ടു. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ഇതാണ് 9 തരം ഭക്തി എന്ന് പറയുന്നത്. 8 സ്റ്റെപ്സ് എന്തൊക്കെയാണ് ഭക്തിയുടെ? 8 സ്റ്റെപ്സ് നമ്മൾ ആദ്യത്തെ ദിവസം കണ്ടു. ശ്രദ്ധ എന്ന് പറയുന്നത് ഫസ്റ്റ്. ശ്രദ്ധ കഴിഞ്ഞാൽ സാധുസംഗ കഴിഞ്ഞാൽ ഭജനക്രിയ കഴിഞ്ഞാൽ അനർത്ഥ നിവൃത്തി കഴിഞ്ഞാൽ നമ്മൾക്ക് നിഷ്ഠ എന്ന് പറയുന്നത്. ആദ്യത്തേത് ശ്രദ്ധ കഴിഞ്ഞു കഴിഞ്ഞാൽ സാധുസംഗ അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഭജൻസ് ചെയ്യും. നമ്മൾ ഭജിക്കാനായി തുടങ്ങും. നമ്മൾ കീർത്തനം ചെയ്യാനും ജപിക്കാനും ഒക്കെ നമ്മൾ പഠിക്കും. അതിനുശേഷം 4ാമത്തെ സ്റ്റെപ്പ് അനർത്ഥ നിവൃത്തി. നമ്മളുടെ തന്നെ അനർത്ഥങ്ങള്, കാമ, ക്രോധ, മോഹ, മാത്സര്യങ്ങൾ, മതമോഹ മാത്സര്യങ്ങളൊക്കെ നമ്മളുടെ കുറച്ചായിട്ട് കുറയാനായിട്ട് തുടങ്ങും. അനർത്ഥ നിവൃത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് അതിൽ ഉറച്ച് നമുക്ക് നിഷ്ഠ എന്ന് പറയുന്ന സ്റ്റെപ്പ് ഉണ്ടാകും. നിഷ്ഠയിൽ നിന്ന് നമ്മൾക്ക് ടേസ്റ്റ് എന്ന് പറയുന്ന രുചി എന്ന് പറയുന്ന സ്റ്റെപ്പ് ഉണ്ടാകും. രുചിയിൽ നിന്നും ആസക്തി ഉണ്ടാകുന്നു. ആസക്തിയിൽ നിന്നും ഭാവപ്രേമം എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകുന്നു. 8 സ്റ്റെപ്സ് ആണ് നമ്മൾക്ക്. 8 സ്റ്റെപ്സ് ആണ് ഭാവപ്രേമം വരെ വരാനുള്ളത്.
ഏഴാമത്തെ ലെസണില് ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് പറഞ്ഞു തന്നു. എന്തൊക്കെയാണ് ഭഗവാന്റെ ഐശ്വര്യങ്ങൾ, എന്തൊക്കെയാ, എങ്ങനെയാണ് നമ്മൾ കാണുന്നത് വെള്ളത്തിലും ശശി സൂര്യന്മാരിലും. അതുപോലെ വേദ്യം പവിത്രം ഓംകാരം ഋക്സാമ യജുരേവച്ച്, വേദങ്ങളിലും എല്ലാം ഉള്ളത് ഞാൻ തന്നെയാണ് ഭഗവാൻ പറഞ്ഞു തന്നു. ഞാനാണ് ആദി ബീജം ഭഗവാൻ പറഞ്ഞു തന്നു. എട്ടാമത്തെ ലെസണിൽ അക്ഷര ബ്രഹ്മ യോഗത്തില് പരമപദ പ്രാപ്തി എങ്ങനെയാണ് ലഭിക്കുന്നത് ഭഗവാൻ അത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തന്നു. അന്തകാലേശ മാമേവ സ്മരൻ മുക്വാ കളേബരം യപ്രയാതി സമദ്ഭാവം യാതി നാസ്തി എത്ര സംശയ. അതിനുശേഷം ഭഗവാൻ പറഞ്ഞു യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തി കളേബരം. ആരെയാണോ നമ്മൾ സ്മരിച്ചുകൊണ്ട് ശരീരം വെടിയുന്നത് അത് നമ്മൾക്ക് അതേ രീതിയിലായിരിക്കും നമ്മൾക്ക് നെക്സ്റ്റ് ജന്മം കിട്ടുക എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. നമ്മൾക്ക് മനുഷ്യജന്മം കിട്ടിയിട്ടുണ്ട്, അതിൽ തന്നെ ഭക്തി നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്, ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ അതുപോലെയുള്ള കാര്യങ്ങൾ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. കൂടുതൽ നമ്മൾ താഴേക്ക് പോകാതിരിക്കാൻ അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രമിക്കണം. കോടി ജന്മം ചെയ്ത പുണ്യം കൊണ്ടാണ് നമ്മൾക്ക് ഭാഗവതവും ഭക്തിയും ഇതൊക്കെ നമ്മൾക്ക് കിട്ടുന്നത്. അവ നമ്മൾ വേസ്റ്റ് ആക്കാണ്ടിരിക്കുക. ഈ ലൈഫ് എന്ന് പറയുന്നത് നമ്മൾക്ക് വിശേഷ ബുദ്ധിയുള്ള മനുഷ്യൻ വേസ്റ്റ് ആക്കാതിരിക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിച്ച് തന്നിരിക്കുന്നത്. 5000 വർഷങ്ങൾക്ക് മുൻപ് ഭഗവാൻ ഇത് അർജുനന് ഉപദേശിച്ചു കൊടുത്തിരിക്കുന്നത്. കലിയുഗത്തിൽ വരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ്, നമ്മൾക്കൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ് ഭഗവാൻ ഇത് ഉപദേശിച്ചു കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം എട്ടാമത്തെ ലെസണിൽ നമ്മൾ ഇത് എങ്ങനെയാണ് പരമപദ പ്രാപ്തി ലഭിക്കേണ്ടത്, ഭക്തി ഒന്നുകൊണ്ട് മാത്രം, വേദേഷു യജ്ഞേഷു തപസ്സു ചെയ്വ, എന്തെല്ലാം ദാനം ചെയ്താലും തപസ്സു ചെയ്താലും വേദങ്ങൾ പഠിക്കുന്നത് കൊണ്ടും ഭക്തി ചെയ്യുന്നത് കൊണ്ട് മാത്രം നമ്മൾക്ക് അതെല്ലാം ഫലങ്ങൾ നമ്മൾക്ക് ലഭിക്കും എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. 9ാമത്തെ ലെസണിൽ രാജവിദ്യ രാജഗുഹ്യ യോഗമാണ് നമ്മൾ പഠിച്ചത്. രാജവിദ്യ ദ സീക്രട്ട് എന്ന് പറയുന്നത്, രാജവിദ്യ ദ കിങ് ഓഫ് ദ നോളജ്. നമ്മൾ മാലയിലെ ആ ലോക്കറ്റിലെ ജമ്മ പോലെ, ആ ലോക്കറ്റ് എന്നതുപോലെയാണ് 9ാമത്തെ ലെസൺ എന്ന് നമ്മൾ കണ്ടു. അതിനുശേഷം അതില് ഭഗവാൻ തന്റെ പ്രകൃതിയെ കുറിച്ച് പറഞ്ഞു. എങ്ങനെയാണ് ഞാൻ സൃഷ്ടി ചെയ്യുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. ഇത് മയാധ്യക്ഷേണ പ്രകൃതി സൂയത്തെ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗദ്വി പരിവർത്തനെ. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചിട്ടാണ് ഭഗവാൻ ഇത് ഉണ്ടാക്കുന്നതും ആവിർഭവിക്കുകയും ഒക്കെ ചെയ്യുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞു. ആരോടും ഭഗവാന് പാർഷ്യാലിറ്റി ഇല്ല, അതേസമയം ഭക്തരോട് ഭഗവാന് വിശേഷ സ്നേഹമുണ്ടാകും എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. പിന്നെ നമ്മൾ എന്തൊക്കെയാണ് നമ്മൾ അർപ്പിക്കേണ്ടത് ഭഗവാൻ ഇന്നലെ പറഞ്ഞു തന്നു. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി. ഭക്തിയോടുകൂടി ആരാണോ പത്രം പുഷ്പം ഫലം തോയം അർപ്പിക്കുന്നത് അത് ഞാൻ വളരെയധികം സംതൃപ്തിയോടുകൂടി, ഇഷ്ടത്തോടുകൂടി, സ്നേഹത്തോടുകൂടി ഞാനത് സ്വീകരിക്കുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു. യത്തരോഷീയ ദശനാസിയ ജുഹോഷി ദാസിയ തപസ്യ കൗന്ദേയ തത്കുരുഷ്വമദർപ്പണം. 4 കാര്യങ്ങളാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. എന്താണ്? എന്ത് ചെയ്യുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ, എങ്ങനെ ആരാധിക്കുന്നുവോ, ആരെങ്കിലും ആരാധിക്കുന്നുവോ, എന്ത് തപസ് ചെയ്യുന്നുവോ അതെല്ലാം നീ എനിക്ക് അർപ്പണമായിട്ട് ചെയ്യുക ഭഗവാൻ പറഞ്ഞു. പിന്നെ നമ്മളുടെ സാക്ഷിയും നിവാസ സ്ഥാനവും പ്രഭുവും എല്ലാം അബ്സല്യൂട്ട് ട്രൂത്ത് എന്ന് പറയുന്ന ഭഗവാന്റെ തൃപാദങ്ങൾ തന്നെയാണ് എന്ന് ഭഗവാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നു. അതാണ് കലർപ്പില്ലാത്ത ഭക്തി എന്ന് പറയുന്ന രാജവിദ്യ രാജഗുഹ്യ യോഗം എന്ന് പറയുന്നത്. പിതാഹമസ്യ ജഗതോ മാതാദാത പിതാമഹ വേദ്യം വേദ്യം പവിത്രം ഓംകാരം ഋക്സാമ യജുരേവച. ഭഗവാൻ ഇന്നലത്തെ ലെസണില് പറഞ്ഞു, ഞാനാണ് അച്ഛനും അമ്മയും പിതാമഹനും അതുപോലെ തന്നെ പരിപാലിക്കുന്നവനും എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു ഇന്നലെ. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യാൻ ഭഗവാൻ പറഞ്ഞിരിക്കുന്നു? എല്ലാം എനിക്കായിട്ട് അർപ്പിച്ചുകൊണ്ട് ചെയ്യൂ എന്ന് പറഞ്ഞിരിക്കുന്നു. എല്ലാത്തിനും മുകളിലാണ്, സർവലോക മഹേശ്വരനാണ് ഭഗവാൻ എന്ന് ഭഗവാൻ തെളിയിച്ചു തന്നു. ഇന്നലത്തെ ലെസണിൽ രാജവിദ്യ രാജഗുഹ്യ യോഗത്തിലെ ലാസ്റ്റ് ശ്ലോകത്തില് ഭഗവാൻ പറയുന്നു, മന്മനാഭവ മദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു മാമേ വൈശ്യതി ദൈവം ആത്മാനം മത്പരായണ. മന്മനാഭവ മദ്ഭക്തോ, എന്നെ മാത്രം ധ്യാനിക്കുക, എന്നെ മാത്രം എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുക, എന്നെ മാത്രം നമസ്കരിക്കുക, എന്നാൽ നിനക്ക് എന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരാനായിട്ട് സാധിക്കും എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. പിന്നെ നമ്മൾ ഗോലോക ചാർട്ട് കണ്ടു. ഗോലോക ചാർട്ടില് നമ്മൾ പറയുന്നു, ഇപ്പൊ നമ്മള് സദാശിവ ലോകം കണ്ടു. മെറ്റീരിയൽ വേൾഡിന് ഉള്ളില് നമ്മള് ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നും വന്നിട്ടുള്ള 7 സ്വർഗലോകങ്ങളും 7 പാതാള ലോകങ്ങളും നമ്മൾ കണ്ടു. അതിന് താഴെ 28 തരം നരകങ്ങളും നമ്മൾ
കണ്ടു. ക്ഷീരോദകശാഹി വിഷ്ണു, ധ്രുവലോകം ഇതൊക്കെ നമ്മൾ കണ്ടു. അതിനുശേഷം ആ മെറ്റീരിയൽ വേൾഡിന്റെ കവറിങ്സിൽ പഞ്ചഭൂതങ്ങളാണ് ഉള്ളത്. പഞ്ചഭൂതങ്ങൾക്ക് പുറത്തായിട്ട് നമ്മൾ എന്താ കണ്ടത്? മഹത്തത്വമാണ് കണ്ടത്. ശക്തി, ഭഗവാന്റെ സൃഷ്ടി ചെയ്യാനുള്ള ശക്തിയെ ആണ് മഹത്തത്വം എന്ന് പറയുന്നത്. അപ്പം ഇതിനെയാണ് പടിയാറും കടന്നെത്തുമ്പോൾ ശിവനെ കാണാകും ശിവശംഭോ എന്ന് പറയുന്ന പാട്ട് നമ്മൾ കേട്ടിട്ടുണ്ടാകും. ഇതാണ് ആ 5 പടികൾ എന്ന് പറയുന്നത്. പഞ്ചഭൂതങ്ങളും അതിനുശേഷം മഹത്തത്വവും കഴിഞ്ഞാലാണ് നമ്മൾ സദാശിവലോകം കാണുന്നത്. അപ്പം നമ്മൾക്ക് 11 രുദ്രന്മാരുണ്ട്. അതില് ഒരു രുദ്രനാണ് സദാശിവൻ എന്ന് പറയുന്നത്. പരമശിവൻ, ശങ്കരൻ, ഇതുപോലെ എല്ലാവരും നമ്മൾക്ക് അതുപോലെ തന്നെ 11. അപ്പൊ നമ്മൾ 30 മുക്കോടി ദേവന്മാർ എന്ന് പറയും. 33 കോടി ദേവന്മാർ എന്ന് നമ്മൾ പറയും. അത് 33 ടൈപ്പ് ദേവന്മാർ എന്നുള്ളതാണ്. അത് ആരൊക്കെയാണ് പെടുക അതില്? 33 കോടി എന്ന് പറഞ്ഞാൽ 33 തരം അല്ലെങ്കിൽ 33 ടൈപ്പ് എന്ന് പറയും നമ്മള്. അതില് 12 ആദിത്യന്മാരുണ്ട്. അദിതി ദേവിയുടെ മക്കളായിട്ടുള്ള ആദിത്യന്മാർ, സൂര്യന്മാർ എന്ന് പറയുന്നത് 12 പേരുണ്ട്. ഓരോ വർഷം ഇവര് മാറി മാറിക്കൊണ്ടിരിക്കും. പിന്നെ 11 രുദ്രന്മാരുണ്ട്. ബ്രഹ്മാവിന്റെ പുരികത്തിൽ നിന്നും ഇവിടെ നിന്നും വന്നിട്ടുള്ളവരാണ് അവര്. ബ്രഹ്മാവിന്റെ സൃഷ്ടിയാണ് രുദ്രൻ എന്ന് പറയുന്നത്. അപ്പം രുദ്രൻ എന്ന് പറയുന്നത് 11 പേരുണ്ട്. ശിവൻ എന്ന് പറയുന്നവർ 11 പേരുണ്ട് ശിവന്മാർ. അവർക്ക് 11 ഭാര്യമാരുമുണ്ട്. അതുപോലെ തന്നെ അഷ്ടാവസുക്കളുണ്ട്. അഷ്ടാവസുക്കൾ അപ്പൊ 12 ആദിത്യന്മാർ പ്ലസ് 11. 12 പ്ലസ് 11 എത്രയാ? 23. 23 പ്ലസ് 8 പേര്. 8 പേര് എന്താണ്? അഷ്ടാവസുക്കളാണ്. അഷ്ടാവസുക്കൾ, പിന്നെ അശ്വിനി ദേവന്മാർ, പിന്നെ പ്രജാപതികൾ, അതുപോലെയുള്ളവരൊക്കെ അതിന് പുറത്തേക്ക് അതില് പെടില്ല. അപ്പം ഇങ്ങനെയാണ് നമ്മളുടെ ദേവന്മാരുടെ 33 കോടി ദേവന്മാർ എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ ഇതൊക്കെ ഭഗവാന്റെ വിഭൂതിയെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. വിഭൂതി എന്ന് പറഞ്ഞാൽ ഐശ്വര്യം. ഭഗവാന്റെ ഐശ്വര്യങ്ങൾ, ഒപ്പുലൻസസ് എന്ന് പറയുന്നത് ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ആദ്യം 19 ശ്ലോകങ്ങളിലായിട്ട് അർജുനൻ ക്വസ്റ്റ്യൻ ചെയ്യും, ഭഗവാൻ അതിന് ആൻസർ ചെയ്യും. അതിനുശേഷം 20ാമത്തെ ശ്ലോകം തുടങ്ങിയാണ് ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് പറയുന്നത്. ഏകദേശം 20 ശ്ലോകങ്ങളിലായിട്ട് ഭഗവാൻ തന്റെ വിഭൂതികളെ കുറിച്ച് പറയും. 42 ശ്ലോകങ്ങളാണ് 10ാമത്തെ അധ്യായത്തിലുള്ളത്. വിഭൂതി യോഗം എന്ന് പറയുന്നത് നമ്മൾക്ക് എല്ലാ ആചാര്യന്മാരെയും സ്മരിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യണം. നമ്മൾക്ക് വിഭൂതി യോഗം. ശ്രീ ഭഗവാൻ വാച ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വചഃ യത്തേഹം പ്രിയമാണായ വക്ഷ്യാമി ഹിതകാമ്യയാ. ഭൂയ ഏവ മഹാബാഹോ, ഭഗവാനാണ് പറയുന്നത്. 10ാമത്തെ ലെസണിൽ ഭഗവാൻ സ്റ്റാർട്ട് ചെയ്യുന്നു. കൈക്കരത്തുള്ള അർജുന, മഹാബാഹോ ശൃണു എന്ന് പറഞ്ഞാൽ കേൾക്കൂ, ആദ്യം നന്നായിട്ട് കേൾക്കൂ എന്ന് പറഞ്ഞ് പരമം വചഃ, ഞാൻ പറയുന്നത് എന്താണ്? ജ്ഞാനം. ഞാനത് ജ്ഞാനം പറയാൻ പോവുകയാണ്. ഇന്നലെയും പറഞ്ഞു ഭഗവാൻ രാജവിദ്യ, ഇന്നും പറയുന്നു ജ്ഞാനം പറയാൻ പോകുന്നു എന്ന്. യത്തേഹം പ്രിയമാണായ വക്ഷ്യാമി ഹിതകാമ്യയാ, ഞാൻ ഇന്നലെ വരെ പറഞ്ഞിട്ടുള്ളതിലും ഉത്തമമായിട്ടുള്ളതാണ്. നീ എനിക്ക് പ്രിയങ്കരനായതുകൊണ്ടാണ്, സുഹൃത്തായതുകൊണ്ടാണ് അർജുന ഞാൻ ഇത് നിനക്ക് പറഞ്ഞു തരുന്നത്. അപ്പം അത്രത്തോളം ആ ഒരു ക്വാളിറ്റി നമുക്കും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് ഇത് കേൾക്കാനുള്ള ഭാഗ്യം ഉണ്ടാവുള്ളൂ, അതല്ലെങ്കിൽ സുഹൃതം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് മിക്കവാറും ഭഗവത്ഗീത ക്ലാസ്സസിലൊക്കെ ആൾക്കാർ വളരെ കുറഞ്ഞു പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് അത്രയും സുഹൃതം ഇല്ല നമ്മൾക്ക്. അപ്പം അത് കേൾക്കാനുള്ള ഭാഗ്യവും നമുക്ക് ഉണ്ടാവില്ല. അപ്പം ഇതില് കൃഷ്ണൻ ഉറങ്ങിക്കിടക്കുന്നതാ കാണുന്നത്. മഹാഭാരത യുദ്ധം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പം യുധിഷ്ഠിരൻ പറഞ്ഞു അർജുനനോട് ഭഗവാന്റെ ഹെൽപ്പ് ചോദിക്കാൻ വേണ്ടിയിട്ട്. ധൃതരാഷ്ട്രർ പറഞ്ഞു ദുര്യോധനനോട് നീ പോയി ഹെൽപ്പ് ചോദിക്കൂ എന്ന് പറഞ്ഞു. അഹങ്കാരത്തോടുകൂടി തലയുടെ സൈഡിലിരിക്കുകയാണ് ദുര്യോധനൻ. താഴെ സേവാഭാവത്തില് അർജുനൻ ഇരിക്കുകയാണ്. എന്നിട്ട് കൃഷ്ണൻ എഴുന്നേറ്റു എന്നിട്ട് ചോദിച്ചു, എന്താണ്? ഞാനിവിടെ ഉണ്ട് എന്ന് ദുര്യോധനൻ പറഞ്ഞു. കൃഷ്ണൻ ആരെയെ കാണുക? നമ്മൾ കാൽക്കലിരിക്കുന്ന ഒരാളെ ആയിരിക്കും നമ്മൾ എഴുന്നേൽക്കുമ്പോ കാണുക. അപ്പം ഞാനും ഉണ്ട് എന്ന് ദുര്യോധനൻ പറഞ്ഞു. എന്താ വേണ്ടത്? ഞാൻ ഒരു സൈഡിൽ ഞാൻ ഉണ്ടാകും, അല്ലെങ്കിൽ എന്റെ നാരായണി സേന ഉണ്ടാകും. നാരായണി സേന ധാരാളം വലിയ സേനയാണ്, നല്ല ആർക്കും തോൽപ്പിക്കാൻ കഴിയാത്ത സേനയാണ്. പക്ഷെ ഞാനാണെങ്കിലോ, ഞാൻ ആയുധം എടുക്കില്ല, ഞാൻ ജസ്റ്റ് ഒരാളായിട്ട് കൂടെ ഉണ്ടാകും, അത്രേ ഉള്ളൂ എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ദുര്യോധനൻ പറഞ്ഞു, ഓൾറെഡി ഫസ്റ്റ് തന്നെ പറഞ്ഞു എനിക്ക് നാരായണി സേന മതി. അർജുനൻ എന്താ പറഞ്ഞത്? ഭഗവാൻ എനിക്കൊന്നും വേണ്ട, നീ മാത്രം മതി എന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ടാണ് ഭഗവാന് എപ്പോഴും പ്രിയങ്കരനാണ് അർജുനൻ.
രണ്ടാമത്തെ ശ്ലോകം നമേ വിദുസുരഗണ പ്രഭവം ന മഹർഷയ അഹമാതിർഹി ദേവാനാം മഹർഷീനാം ച സർവശഃ. നമേ വിദു സുരഗണ, ആർക്കും അറിഞ്ഞുകൂടാ സുരഗണങ്ങൾക്ക്. സുരൻ എന്ന് പറഞ്ഞാൽ ദേവന്മാർ. പ്രഭവം ന മഹർഷയ, എന്റെ പ്രഭവത്തെ കുറിച്ച് മഹർഷിമാർക്കും അറിഞ്ഞുകൂടാ അർജുന. അഹം ആദിർഹി ദേവാനം, എല്ലാ ദേവന്മാർക്കും ആദ്യമുണ്ടായതാ ഞാൻ. മഹർഷീനാം ച സർവശഃ, എല്ലാവരുടെയും ഉത്ഭവസ്ഥാനം ഞാനാണ്. ഭഗവാൻ പറയുന്നു നമേ വിദു സുരഗണ പ്രഭവം ന മഹർഷയ അഹം ആദിർഹി ദേവാനം, അഹം ആദിർഹി, ആദിയായിട്ടുണ്ടായതാണ് ഞാൻ. ദേവന്മാർക്കും മഹർഷിമാർക്കും ഫസ്റ്റ്, എല്ലാവരെക്കാളും ഫസ്റ്റ് ഉണ്ടായതാണ്. അപ്പൊ ഭഗവാൻ പറയുന്നു ഇതില് നമ്മൾ കാണുന്നത് എന്താ, ദേവകി ദേവിയുടെ ജയിലാണ്, ജയിലിനകത്ത് കിടക്കുന്നു, പ്രസവിക്കാറായിരിക്കുന്നു, കൃഷ്ണനാണ് അകത്തുള്ളത്. എന്നിട്ട് പ്രസവിക്കാറായ സമയത്ത് എല്ലാ ദേവന്മാരും ഋഷിമാരും നാരദരും എല്ലാവരും വന്നിട്ട് സ്തുതിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നത് എങ്ങനെ ശരിയാവും, അഹമാദിർഹി ദേവാനാം എന്ന് ദേവർഷി ഇത് എല്ലാവർക്കും മുൻപുണ്ടായതാണ് എന്ന ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം അത് ഭഗവാൻ ഓൾറെഡി എന്ത് രൂപത്തിലാ ദേവകി ദേവിയുടെ വയറ്റിൽ നിന്ന് വന്നത്, ചതുർഭുജ രൂപത്തിലാണ്, മഹാവിഷ്ണുവായിട്ട് തന്നെയാണ് വന്നത്. അതിനുശേഷമാണ് ദേവകി ദേവി പറഞ്ഞു ഇവിടെ കുഞ്ഞുങ്ങളൊക്കെ കൊച്ചുകുട്ടികളായിട്ടാണ് ഉണ്ടാവാറ്, കരഞ്ഞുകൊണ്ടാ ഉണ്ടാവുക, ഡ്രസ്സൊന്നും ഉണ്ടാവില്ല, ഇതെന്താ ഇത്ര അലങ്കാരത്തോടുകൂടിയാ നീ വന്നിരിക്കുന്നത്, 4 കൈകളൊന്നും നമ്മൾക്ക് കുട്ടികൾക്ക് ഉണ്ടാവില്ല എന്ന് പറയും. ഭഗവാൻ അവതാരിയാണ് കൃഷ്ണൻ എന്ന് പറയുന്നത്, അവതാരമല്ല അവതാരിയാണ്. അപ്പം അഹമാദിർഹി ദേവാന, ആദ്യമുണ്ടായതാണ്. ഏതാം വിഭൂതിം യോഗം ച മമ യോഗേതി തത്വതഃ സ്വവികൽപേന യോഗേന യുജ്യതേ നാത്ര സംശയഃ. എന്റെ വിഭൂതികളും യോഗശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ, ഏതാം വിഭൂതിം യോഗം ച, എന്റെ ഐശ്വര്യങ്ങളെ കുറിച്ച് അറിയുന്നവർ, മമ യോഗേതി തത്വതഃ ശരിയായി അറിയുന്നവർ, സ്വവികൽപേന യോഗേന എപ്പോഴും ഒരു കുറ്റവുമില്ലാത്ത കലർപ്പില്ലാത്ത ഭക്തിയിൽ മുഴുകുന്നു. യുജ്യതേ നാത്ര സംശയഃ, സംശയമേ ഇല്ല. ഇതില് ബലരാമനും കൃഷ്ണനും കൂടി മട്ടുപ്പാവില് നിൽക്കുന്നു, ബാൽക്കണിയിൽ നിൽക്കുകയാണ് ദ്വാരകയില്. എന്നിട്ട് ആ സമയത്ത് ദേവർഷിയായിട്ടുള്ള നാരദർ അവിടെ വരുന്നതാണ്. ദേവർഷി നാരദർ ഏറ്റവും ഭക്തിയിൽ ഉത്തമനാണ് നാരദൻ എന്ന് പറയുന്നത്. ബ്രഹ്മാവിന്റെ പുത്രനായിട്ട് ജനിച്ചതാണ്, ബ്രഹ്മാവിന്റെ സ്വന്തം പുത്രനാണ്. അപ്പൊ ബ്രഹ്മാവ് ആദ്യം സൃഷ്ടിച്ചിട്ടുള്ളവരിൽ ഒരാളാണ് നാരദൻ. എവിടെയും സഞ്ചരിക്കാനുള്ള ആ ശക്തിയുണ്ട്, എവിടെയും പോകാം, ഏത് ലോകത്തിലും കയറി പോകാം. എന്നിട്ട് അങ്ങനെ ഒരു ദിവസം ബ്രഹ്മാവ് പറഞ്ഞു കല്യാണം കഴിക്കൂ എന്ന് പറഞ്ഞു. ഞാൻ കല്യാണം കഴിക്കുന്നില്ല അച്ഛാ എന്ന് ബ്രഹ്മാവിനോട് പറഞ്ഞു. ബ്രഹ്മാവിന് ദേഷ്യം വന്നിട്ട് ശപിച്ചു. എന്നിട്ട് സ്വർഗലോകത്തിലേക്കാക്കി. ബ്രഹ്മലോകത്തിൽ നിന്ന് താഴെ സ്വർലോകത്തിലേക്ക് അവിടെ പോയിട്ട് ഗന്ധർവനായിട്ട് പാട്ടൊക്കെ പാടി അവിടെ ഇരിക്കുന്ന സമയം അപ്സരസുകളെ കണ്ടിട്ട് കുറച്ച് മനസ്സൊന്ന് ബിവിൾഡേർഡായി, കുറച്ച് തെറ്റിപ്പോയി. ആ സമയത്ത് ദേവേന്ദ്രന്റെ ദേഷ്യം വന്നിട്ട് വീണ്ടും ദാസീപുത്രനായിട്ട് ഭൂമിയിലേക്ക് വന്നു. ദാസീപുത്രനായിട്ടാ വന്നിരിക്കുന്നത്. വളരെ പുവറായിട്ടുള്ള ഒരു അമ്മ, അച്ഛനില്ല. അപ്പം ഒരു ബ്രാഹ്മണ കുടുംബത്തില് ഇങ്ങനെ അവരുടെ ജോലിയൊക്കെ ചെയ്ത് എല്ലാ ജോലികളും ചെയ്തുകൊണ്ട് സർവീസ് ചെയ്യുന്ന ഒരു സാധു സ്ത്രീയുടെ മകനായിട്ട് പിറന്നു. 5 വയസ്സായി. ആ സമയത്ത് എല്ലാ ജോലിയും ചെയ്യണം അവിടെയുള്ളത്. കുഞ്ഞാണെങ്കിൽ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ നടക്കും, കളിക്കാനുള്ള യാതൊരു ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലാതെ ഇങ്ങനെ നടക്കും. ആ സമയത്ത് മഴക്കാലം വന്നു. മഴക്കാലത്ത് സന്യാസിമാർ എന്താ ചെയ്യുക, 4 മാസം ചതുർമാസ്യ വ്രതമാണ് ചെയ്യുക. അപ്പൊ അത് അവര് ഒരിടത്ത് ഇരിക്കും. എന്നിട്ട് ആ ഒരു വീട്ടിൽ അല്ലെങ്കിൽ ഒരു അമ്പലത്തില് അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ക്യാമ്പ് ചെയ്യും 4 മാസം. എന്നിട്ട് ആ 4 മാസം ക്യാമ്പില് അവരുടെ ഡീറ്റീസിനെ അവർ നന്നായിട്ട് പൂജിക്കും. ഹോമങ്ങളും അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യും, ജപം ഒക്കെ ധാരാളം ചെയ്യും. ഒരു സ്ഥലത്ത് അത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ചതുർമാസ്യ വ്രതം. ഡീറ്റീസിന്റെ ആ പവേഴ്സ് ഒരു സ്ഥലത്ത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല മഴക്കാലമാണ്, എവിടെയും ഓടി നടക്കാതെ ശാന്തമായിട്ടിരിക്കാനാണ്, ജപമൊക്കെ ചെയ്യാനായിട്ട്. അങ്ങനെ ചെയ്യുമ്പോൾ എല്ലാ ദിവസവും ഇവര് ഹെൽപ്പ് ചെയ്യും. എന്ത് വേണം, സമിത വേണോ, എന്താ വേണ്ടത് വേഗം കൊണ്ടുവന്ന് കൊടുക്കും. നാരദര് ചെറിയ കൊച്ചുകുട്ടിയാണ്, 5 വയസ്സേ ഉള്ളൂ. അപ്പം അവർക്ക് ഈ കുഞ്ഞിനോട് ഭയങ്കര വാത്സല്യം തോന്നാൻ തുടങ്ങി. അവര് കുറച്ചായിട്ട് പ്രസാദം കൊടുക്കാൻ തുടങ്ങി കുഞ്ഞിന്.
പ്രസാദം കൊടുത്തതും അത് കഴിച്ചു. എന്നിട്ട് ഇങ്ങനെ കഴിച്ചതിന് ബുദ്ധി ശുദ്ധമാകാൻ തുടങ്ങി. അപ്പം അവരുടെ 4 മാസം ഏകദേശം തീരാറായ സമയത്ത് അവര് നാരദർക്ക് ആത്മജ്ഞാനം ഉപദേശിച്ചു കൊടുത്തു, ധാരാളം വിദ്യകൾ ഉപദേശിച്ചു കൊടുത്തു. കൊച്ചു കുഞ്ഞാണ്, എന്നാലും ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. അവസാനം അത് ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്നു. ആ ബ്രാഹ്മണര് പോവുകയും ചെയ്തു. എന്നിട്ട് ഒരു ദിവസം അതിന്റെ അമ്മ ഒരു ദിവസം വൈകുന്നേരം ആയപ്പോഴേക്കും പാല് കറക്കാനായിട്ട്, പശുവിനെ കറക്കാനായിട്ട് പോയി. ആ സമയത്ത് പശുവിനെ കറന്നു വരുന്ന സമയത്ത് ഒരു സ്നേക്ക് വന്നിട്ട്, സന്ധ്യാസമയമായിരുന്നു, ഒരു പാമ്പ് വന്ന് കൊത്തി. എന്നിട്ട് അത് മരിച്ചു പോയപ്പോഴേക്കും വേറെ ആരുമില്ല ഈ കുഞ്ഞിന്. പക്ഷെ അവിടെ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് ഇനി എനിക്ക് ആരുമില്ല, നന്നായി ഭഗവാനെ ഭജിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് അത് അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് ഇങ്ങനെ നടക്കാൻ തുടങ്ങി. നടന്ന് ഒരു ഫോറസ്റ്റ് ഏരിയയിലെത്തി. അവിടെ ഇരുന്നിട്ട് ഒരു വൃക്ഷത്തിന്റെ കീഴിൽ നിന്ന് ക്ഷീണിച്ചു. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് ഭഗവാനെ ധ്യാനിക്കാൻ തുടങ്ങി. ധ്യാനിച്ച് ഒരു അശരീരി കേട്ടു, നിനക്ക് ഈ ശരീരം കൊണ്ട് എന്നെ കാണാൻ സാധിക്കില്ല, ഇത് മാലിന്യമുള്ള ശരീരമാണ്, അതുകൊണ്ട് അത് ഉപേക്ഷിച്ചതിന് ശേഷം വീണ്ടും എന്റെ അടുത്തേക്ക് വരിക എന്നൊരു സൗണ്ട് കേട്ടു. എന്നിട്ട് ആ ശരീരം ഉപേക്ഷിച്ചിട്ട് വീണ്ടും ബ്രഹ്മദേവന്റെ മടിയിൽ നിന്നും പിറന്നു. എന്നിട്ട് ആ സമയം തൊട്ട് ദേവന്മാര് കൊടുത്തു ഒരു വീണ, സരിഗമ പദനിസ വരുന്ന ദേവദത്തമായിട്ടുള്ള വീണ കൊടുത്തു. അതില് ഏത് ലോകത്തിലും സഞ്ചരിച്ചുകൊണ്ട് നടക്കുന്ന നാരദ മഹർഷിയാണ് ഈ പിക്ചറിൽ നമ്മൾ കാണുന്നത്. അപ്പം ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് ശരിയായി മനസ്സിലാക്കിയ ഒരു ഭക്തൻ എപ്പോഴും ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നു. നാരദർക്ക് വേറെ യാതൊരു ഇതുമില്ല. നാരദർ എപ്പോഴും ഭക്തി മാത്രം. നാരദ പഞ്ചരാത്രമാണ് നമ്മൾ എല്ലാവരും ഇപ്പോഴും അമ്പലങ്ങളിലെ പൂജയ്ക്കായിട്ട് എടുക്കുന്നത്. ഇനിയുള്ള 4 ശ്ലോകങ്ങൾ ചതുശ്ലോകി ഗീത എന്ന് പറയുന്നത്. 4 ശ്ലോകങ്ങൾ, ചതുശ്ലോകി 4 ശ്ലോകങ്ങൾ. അത് ഈ ഗീത, ഭഗവത്ഗീതയുടെ എസെൻസ് ആണ് ചതുശ്ലോകി ഗീത എന്ന് പറയുന്നത്. 4 ശ്ലോകങ്ങളും ബൈഹാർട്ടാക്കണം. ഓക്കെ, 10.8, 9, 10, 11 എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങളാണ്. ബൈഹാർട്ട് ചെയ്യണം. അഹം സർവസ്യ പ്രഭവോ മറ്റ സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുദ്ധാഭാവ സമന്വിത. എന്താ ഭഗവാൻ ഫസ്റ്റ് ശ്ലോകത്തിൽ പറയുന്നത്? അഹം സർവസ്യ പ്രഭവോ, ഞാനാണ് എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം, ഞാനാണ്. അഹം സർവസ്യ പ്രഭവോ മറ്റ സർവം പ്രവർത്തതേ, എല്ലാം ഈ ഹോൾ യൂണിവേഴ്സ് എന്ന് പറയുന്നത് എന്നിൽ നിന്നാണ് പ്രവർത്തിക്കുന്നത്. ഇതി മത്വാ ഭജന്തേ മാം, ഇതറിയുന്നവർ, ബുദ്ധിമാന്മാരായിട്ടുള്ളവർ, ബുദ്ധ ഭാവസമന്വിത, ഭാവത്തോടുകൂടി, പ്രേമഭാവത്തോടുകൂടി എന്നെ ആരാധിക്കുകയും ചെയ്യുന്നു. ഇത് നമ്മൾ കണ്ടതാണ്. കാരണോദകശായി വിഷ്ണു ഗോലോകധാമത്തിലുള്ള കൃഷ്ണനിൽ നിന്നും പവേഴ്സ് കിട്ടിയിട്ടുള്ള കാരണോദകശായി വിഷ്ണു ആണ്. എല്ലാ ബ്രഹ്മാണ്ടങ്ങളും നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള ഡ്യൂട്ടി കിട്ടിയിട്ടുള്ള ഭഗവാനാണ്. അപ്പൊ ഭഗവാന്റെ ഫസ്റ്റ് ശ്ലോകം എന്താണ്? ചതുശ്ലോകി അഹം സർവസ്യ പ്രഭവോ മറ്റ സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുദ്ധാഭാവ സമന്വിത. ഇത് ഞാനാണ്, എല്ലാത്തിന്റെയും ഉറവിടം ഞാനാണ്, എല്ലാം എന്നിൽ നിന്നാണ് പ്രവർത്തിക്കുന്നത്. ഇതറിയുന്ന ബുദ്ധിമാന്മാർ എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. മനസ്സിലാവണോ എന്ന് വിചാരിക്കുന്നു. നമ്മളിപ്പോ 30 മുക്കോടി ദേവന്മാരെ കുറിച്ച് പറഞ്ഞു. അതിൽ പറയുന്നതാണ് നാരായണ ബ്രഹ്മാജായതേ, ബ്രഹ്മാവും നാരായണൻ നിന്നാണ് ഉണ്ടായത്. പ്രജാപതി പ്രജായതേ, പ്രജാപതികളും ഉണ്ടായി. ഇന്ദ്രോജായതേ, ഇന്ദ്രനുണ്ടായി. അഷ്ടാവസുവോ ജായന്തേ, അഷ്ടാവസുക്കളും ഉണ്ടായി. ഏകാദശ രുദ്രജായന്തേ, 11 രുദ്രന്മാരുണ്ടായി. ദ്വാദശാദിത്യന്മാരും ഉണ്ടായി. ഓക്കെ, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇത്രയും നമ്മൾ പറഞ്ഞതാണ് ഇതൊക്കെ. നെക്സ്റ്റ് ശ്ലോകം ചതുശ്ലോകി ഗീതയിലെ 2ാമത്തെ ശ്ലോകം. മച്ചിത്താമഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ച രമന്തി ച. മച്ചിത്ത, എന്നിൽ തന്നെ ചിത്തമുറപ്പിച്ചവർ. മദ്ഗത പ്രാണ, പ്രാണനും എനിക്ക് ആഹുതി ചെയ്തവർ, പ്രാണനും എന്നിൽ തന്നെ ഉറപ്പിച്ചവർ. ബോധയന്ത പരസ്പരം, എന്താണ് അവർ പരസ്പരം സംസാരിക്കുന്നത്? കഥയന്തശ്ച മാം, എന്നെ കുറിച്ചുള്ള കഥകളാണ് പറയുന്നത്. നിത്യം, എപ്പോഴും. തുഷ്യന്തിച്ച രമന്തിച്ച, അത് പറഞ്ഞിട്ട് അവര് സംതൃപ്തിയോടുകൂടി, ആനന്ദത്തോടുകൂടി അവര് ഇരിക്കുന്നു. കൃഷ്ണ കഥകളാണ് അവര് ചൊല്ലുന്നത്. അപ്പൊ ഭഗവാൻ ഈ ചതുശ്ലോകി ഗീതയില് ഭക്തരെ കുറിച്ചാണ് പറയുന്നത്. മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തിച്ച രമന്തിച്ച. ക്ലിയർ ആവുന്നുണ്ടല്ലോ അല്ലെ? മച്ചിത്ത മദ്ഗത പ്രാണ, ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എന്നിൽ അടങ്ങിയിരിക്കുന്നു. ആധ്യാത്മിക ഭക്തിയുടെ സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന
ബീജാവാപത്തോടാണ് ചൈതന്യ മഹാപ്രഭു ഉപമിക്കുന്നത്. ചൈതന്യ മഹാപ്രഭു എന്തിനെയാണ് ഭക്തിയെ കണക്ട് ചെയ്യുന്നത്? ഒരു ഭക്തിലത, ബീജ് എന്ന് പറയുന്ന ഭക്തി എന്ന് പറയുന്ന വള്ളി, ആ ഭക്തിയുടെ വള്ളിയുടെ ബീജം നമ്മളുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ ഉണ്ടാകും. അത് ഒരു ഗുരു എന്താ ചെയ്യുന്നത്? അത് നട്ട് അതിന് വെള്ളമൊഴിച്ച് അതിന് എന്താണോ ഭക്തി വർദ്ധിക്കേണ്ടത്, ഭക്തിലത ബീജം എങ്ങനെയാണോ വളർന്നു വരേണ്ടത്, അത് ഗുരു പറഞ്ഞു തരും. അപ്പം അതാണ് നമ്മൾക്ക് എന്തുണ്ടാവുന്നു? ഹരേ കൃഷ്ണ മഹാമന്ത്രം കിട്ടിയിരിക്കുന്നത്. അപ്പം ആ വിത്ത് മുളച്ച് മുകളിലേക്ക് പോകും. ഭക്തിലത ബീജ് എന്ന് പറയുന്നത് ഒരു വിത്ത് വായി നനച്ചുകൊണ്ടിരുന്നാലെന്നതുപോലെ ഭക്തിയുടെ സേനത്തിന്റെ ആധ്യാത്മിക ചെടിയും ക്രമേണ വളർന്ന് സ്പിരിച്വൽ സ്കൈയുടെ തോട് തുടർന്ന് ബ്രഹ്മജ്യോതി വരെ എത്തും. നമ്മൾക്കിപ്പോ അറിയാം ബ്രഹ്മജ്യോതിയൊക്കെ എവിടെയാണ് എന്നുള്ളത്. അതിനുശേഷം അതിനേക്കാളും മുകളിലേക്ക് പോയിട്ട് ഗോലോക വൃന്ദാവനത്തിലെത്തുന്നു. എന്നിട്ട് ഭഗവാന്റെ പാദപത്മങ്ങളെ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നു. അതിന് പൂവും കായും ഒക്കെ ഉണ്ടാകുന്നത് പോലെ തന്നെ നമ്മൾ എപ്പോഴും ഭക്തി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതും ഇതുണ്ടാവുന്നു. അതിനും വള്ളിയും പൂക്കളും ഫലങ്ങളും ഒക്കെ ഉണ്ടാകുന്നു. ഇത് ചൈതന്യ ചരിതാമൃതത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. 3-ാമത്തെ ചതുശ്ലോകിയിലെ 3-ാമത്തെ ശ്ലോകം. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തിതേ. തേഷാം സതതയുക്താനാം, ആരാണോ ആ ബുദ്ധിമാന്മാരായിട്ടുള്ള ആളുകൾ എന്നെ തന്നെ ഭജിക്കുന്നു, അവരെ സതതയുക്താനാം എപ്പോഴും ഭക്തിയോടുകൂടി ഭജതാം പ്രീതിപൂർവകം ഇഷ്ടത്തോടുകൂടി എന്നെ ഭജിക്കുമ്പോൾ ഞാൻ അവർക്ക് എന്താ കൊടുക്കുന്നത്? ദദാമി ബുദ്ധിയോഗം തം, ബുദ്ധിയാണ് കൊടുക്കുന്നത്. ബുദ്ധിയോഗം, അവരുടെ ബുദ്ധിയും ഞാനുമായിട്ടുള്ള കണക്ഷനാണ് ഞാൻ കൊടുക്കുന്നത്. യേന മാമുപയാന്തിതേ, അതുമൂലം അവർ എൻ്റെ അടുത്തെത്തുകയും ചെയ്യും. എത്രയോ ഭക്തിയുള്ള ആളുകൾ, നമ്മൾക്കറിയാം എത്രയോ ഭക്തി ചെയ്യുന്നവർ ഭഗവാന്റെ അടുത്ത് തൃപ്പാദങ്ങളിൽ എത്തിയിട്ടുണ്ട്. പൂന്താനത്തിന്റെ സ്റ്റോറി വരെ നമുക്കറിയാം. പൂന്താനം എന്താ ചെയ്തുകൊണ്ടിരുന്നത്? എപ്പോഴും ഭക്തിയോടുകൂടി വേറെ കുഞ്ഞു പോലും വേണ്ട എന്ന് പറഞ്ഞിട്ട്, ഞാനുണ്ടല്ലോ നിനക്ക് കുഞ്ഞായിട്ട് എന്ന് ഭഗവാൻ പറഞ്ഞു. എന്നിട്ട് ധ്യാനിച്ച് അവസാനം ലാസ്റ്റ് മൊമെന്റിൽ ഭഗവാൻ പറഞ്ഞു, ഞാൻ വിമാനവുമായിട്ട് വരുന്നു, ആരൊക്കെയാണോ നിന്റെ കൂടെ വരുന്നത് നീ റെഡിയാക്കി നിർത്തുക. ആർക്കും വിശ്വാസമില്ലായിരുന്നു ലാസ്റ്റ് മൊമെന്റ് വരെ. എന്നിട്ട് എല്ലാവരും ഈ പൂന്താനം ആരോടൊക്കെയോ സംസാരിക്കണമെന്ന് തോന്നി വിമാനം വരുന്നതൊക്കെ കണ്ടു പൂന്താനം. എന്നിട്ട് അവര് സംസാരിക്കുന്നതൊക്കെ കണ്ടു. എന്നിട്ട് പൂന്താനത്തിന് എന്താ മനസ്സിന് സുഖമില്ല എന്നൊക്കെയാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. സ്വന്തം ഭാര്യ പോലും. എന്നിട്ട് ഒരു ദാസി മാത്രമാണ് പറഞ്ഞത്, ഞാൻ വരാം തമ്പുരാനെ, ഞാൻ വന്നേക്കാം എന്ന്. എന്നിട്ട് അവര് രണ്ടാളും കൂടിയിട്ടാണ് ഭഗവാന്റെ അടുത്തേക്ക് പോയത്. അതുപോലെയാണ് ഭക്തി എന്ന് പറയുന്നത്. കുറൂരമ്മ നമുക്കറിയാം, കുറൂരമ്മയുടെ ഭഗവാന്റെ മടിയിൽ കിടന്നിട്ടാണ് കുറൂരമ്മ സഹസ്രനാമം ഭഗവാന്റെ ചുണ്ടിൽ നിന്നും കേട്ടുകൊണ്ട് ദേവകീനന്ദ ആ ലാസ്റ്റ് ശ്ലോകമായപ്പോഴേക്കും കൃഷ്ണന്റെ കണ്ണിൽ നിന്നും 2 തുള്ളി അശ്രു വീണു കുറൂരമ്മയുടെ ഇതില് കണ്ണില്. എന്നിട്ടാണ് പ്രാണൻ വെടിഞ്ഞത് കുറൂരമ്മ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഭക്തി എന്ന് പറയുന്നത് ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തിതേ. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തിതേ. വിശ്വാസനായ ഒരു ആധ്യാത്മിക ഗുരു ഉണ്ടായാലും സംഘടനയാണെങ്കിലും അയാൾക്ക് ബുദ്ധിയില്ല എന്നുണ്ടെങ്കിൽ ഭഗവാൻ ഉള്ളിലിരുന്നു കൊണ്ട് ഉപദേശം, ചൈത്യ ഗുരുവായിട്ടിരുന്ന് ഉപദേശിക്കുന്നു. അങ്ങനെ ആ ഭക്തനും അവസാനം ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കുന്നു. എന്തെങ്കിലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം, എപ്പോഴും പ്രേമപൂർവ്വം നമ്മൾ സർവീസ് ചെയ്തുകൊണ്ടിരിക്കണം. ഭാഗവതത്തിന്റെ സപ്താഹം നടക്കുന്നിടത്തൊക്കെ പോയാൽ നമ്മൾ കസേരകളൊക്കെ വലിച്ചിടാനും അല്ലെങ്കിൽ പ്ലേസ് എടുക്കാനും ആർക്കെങ്കിലും വിളമ്പി കൊടുക്കാനും അതുപോലെ എന്തൊക്കെയാണോ നമ്മളെ കൊണ്ട് സർവീസ് ചെയ്യാൻ സാധിക്കുന്നത് അതെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. ശരീരം കൊണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. തേഷമേവാനുകം പാർത്ഥമഹമജ്ഞാനജം സമഹാനാശയാമ്യാത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത. തേഷമേവാനുകമ്പാർത്ഥ, അങ്ങനെയുള്ളവരിൽ അനുകമ്പയോടുകൂടി വിശേഷാനുകമ്പയോടുകൂടി അഹം ഞാൻ അജ്ഞാനജം തമഹ, തമസ് പോലെയുള്ള അജ്ഞാനത്തെ നാശയാമ്യാത്മഭാവസ്ഥ, അവരുടെ ആത്മാവിൽ നിന്ന് മനസ്സിൽ നിന്ന് ആ തമസ്സിനെ അജ്ഞാനമാകുന്ന തമസ്സിനെ നശിപ്പിക്കുന്നതിന് വേണ്ടി ജ്ഞാനദീപേന ഭാസ്വത, ജ്ഞാനദീപം കൊളുത്തുന്നു ഞാൻ അവരുടെ ഹൃദയത്തിൽ. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഭഗവാന്റെ ആ കാരുണ്യം എന്ന് പറയുന്നത് നമ്മളുടെ ആ ഒരു അവിദ്യ എന്നൊക്കെ പറയുന്നത്, കുറ്റം ചെയ്യാനുള്ള പ്രേരണ ഉണ്ടാക്കുന്നത് അവിദ്യയാണ്. അപ്പം അതൊക്കെ നാശയാമ്യാത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത.
തേഷമേവാനുകമ്പാർത്ഥ അവരോട് സവിശേഷമായ അനുകമ്പയോടുകൂടി അഹം അജ്ഞാനജം തമഹ അജ്ഞാനജന്യമായ തമസ്സിനെ അകറ്റുന്നതിന് വേണ്ടി നാശയാമ്യാത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത കൊളുത്തുന്നു, ജ്ഞാനദീപം കൊളുത്തുന്നു. അപ്പം ഭഗവാൻ നമ്മുടെ ഉള്ളില് ജ്ഞാനദീപം കൊളുത്തുന്നു. നമ്മൾക്ക് ഭഗവത്ഗീത പഠിക്കാൻ തുടങ്ങുമ്പോഴേക്കും നമ്മൾക്ക് ഭക്തി ഉണ്ടാകാൻ തുടങ്ങുന്നു. ഭക്തി ഉണ്ടാകാൻ തുടങ്ങുമ്പോൾ നമ്മൾ നാമജപമൊക്കെ ചെയ്യാൻ തുടങ്ങുന്നു. നാമജപം തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു? നമ്മുടെ നാവില് ഭഗവാൻ വന്ന് നൃത്തം ചെയ്യുന്നു. ഭഗവാന്റെ നാമം നൃത്തം ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലെ ഇംപ്യൂരിറ്റീസ് ഒക്കെ കാളിയന്റെ തലയിൽ നൃത്തം ചവിട്ടിയ സമയത്ത് കാളിയന്റെ ഉള്ളിലെ പോയിസൺ എല്ലാം പോയിട്ട് പ്യൂരിഫൈഡ് ആയതുപോലെ തന്നെ നമ്മളുടെ ഉള്ളിലെ പോയിസൺ എല്ലാം മാറി നമ്മളും പ്യൂരിഫൈഡ് ആകുന്നു. ഇത് പരീക്ഷിത്ത മഹാരാജാവിന്റെ സ്റ്റോറി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം 7 ദിവസമേ ബാക്കിയുള്ളൂ എന്ന് പറഞ്ഞപ്പോഴേക്കും സ്വന്തം രാജ്യം മക്കളിൽ ഏൽപ്പിച്ചതിന് ശേഷം പരീക്ഷിത്ത മഹാരാജാവ് ഗംഗാതീരത്ത് പോയിട്ട് പ്രായോപവേശം ചെയ്യാനായിട്ടിരുന്നു. ആ സമയത്ത് ശുകദേവൻ അവിടെ എത്തുന്നു. നമ്മള് മനസ്സുകൊണ്ടൊന്ന് ആലോചിക്കുമ്പോഴേക്കും ഭഗവാനോട് പറയുമ്പോൾ ഭഗവാൻ ഒരു ഗുരുവിനെ നമ്മളുടെ സമീപത്തേക്ക് അയക്കും, അല്ലെങ്കിൽ നമ്മൾ ഗുരുവിന്റെ സമീപത്തെത്തും. അങ്ങനെ പരീക്ഷിത്ത മഹാരാജാവിന് ശുകദേവൻ ധാരാളം പേരുണ്ട് അവിടെ, ഇഷ്ടം പോലെ മഹർഷിമാരുണ്ട്, പണ്ഡിതന്മാരുണ്ട്, ബ്രാഹ്മണരുണ്ട്, എല്ലാവർക്കും ഇതൊക്കെ അറിയാം. 16 വയസ്സുള്ള കുട്ടിയാണ് ശുകദേവൻ. പക്ഷെ എല്ലാവരും എഴുന്നേറ്റ് നിന്നാണ്. എന്തുകൊണ്ടാ അത് പറയാനുള്ള യോഗ്യത ശുകദേവന് തന്നെയാണുള്ളത് എന്ന് മനസ്സിലാക്കിയിട്ടാണ് എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ഉപചരിച്ചത്. അതാണ് അറിവിന്റെ ഒരു മഹാത്മ്യം എന്ന് പറയുന്നത്. രണ്ടാമത്തെ പിക്ചറിൽ കാണുന്നത് ദേവഹൂതി, അമ്മയായിട്ടുള്ള മനുപുത്രിയായിട്ടുള്ള ദേവഹൂതി മകനായിട്ടുള്ള കപിലദേവന്റെ അടുത്ത് നിന്ന് ജ്ഞാനോപദേശം ലഭിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പം കർദമ മഹർഷി ബ്രഹ്മാവിന്റെ ഛായയിൽ നിന്ന് സ്വന്തം രൂപം പോലെ തന്നെ അതേ ഭംഗിയോടുകൂടി ഉണ്ടായിട്ടുള്ള കർദമ മഹർഷി ധാരാളം വർഷം തപസ് ചെയ്തു, 10,000 വർഷം തപസ് ചെയ്തു. എന്നിട്ട് 10,000 വർഷം കഴിഞ്ഞപ്പോഴേക്കും ഇനി കുറച്ച് ഗൃഹസ്ഥാശ്രമമാകാം എന്ന് തോന്നി കർദമ മഹർഷിക്ക്. അപ്പം ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. ലാസ്റ്റ് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടിട്ട് ഭഗവാന്റെ അശ്രു വീണു അവിടെ. അതാണ് ബിന്ദു സരോവരം എന്ന് പറയുന്ന ആ തടാകം, ആ കർദമ മഹർഷിയുടെ ആശ്രമത്തിന്റെ പുറത്തുള്ളത്. എന്നിട്ട് ഭഗവാൻ അകാരുണ്യം തോന്നി കർദമ മഹർഷിയോട്. എന്നിട്ട് അനുഗ്രഹിച്ചു. മനുപുത്രിയായിട്ടുള്ള ദേവഹൂതിയെ നിനക്ക് പത്നിയായിട്ട് ലഭിക്കും എന്ന് പറഞ്ഞ്, നിനക്ക് ഞാൻ തന്നെ കുഞ്ഞായിട്ട് വരും എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചുകൊണ്ട് ഭഗവാൻ പോവുകയും ചെയ്തു. എന്നിട്ട് കർദമ മഹർഷി അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മനുപുത്രിയും ഭാര്യയും ഒക്കെ ആയിട്ട് അവിടെ വന്നു. എന്നിട്ട് ചോദിച്ചു മഹർഷിയോട്, കല്യാണം കഴിക്കാൻ റെഡിയാണോ എന്ന് ചോദിച്ചു. അങ്ങനെ ദേവഹൂതിയെ കല്യാണം കഴിച്ചു കൊടുത്തു. ദേവഹൂതി അവിടെ കർദമ മഹർഷിയെ ശുശ്രൂഷിച്ചുകൊണ്ട് അവിടെ ധാരാളം വർഷം ഇരുന്നു. എന്നിട്ട് കർദമ മഹർഷിയുടെ തപസ് ഒരുമാതിരി തീരാറായപ്പോഴേക്കും ദേവഹൂതിയുടെ കൈകളും കാലുകളും ഒക്കെ ഫോറസ്റ്റിൽ വെച്ചിട്ട് ഉള്ള സർവീസ് കാരണം എല്ലാം ചുളുക്കൊക്കെ വന്നു, ആകപ്പാടെ ക്ഷീണിച്ചു, അല്ലാത്ത ഒരു രൂപമായി. എന്നിട്ട് കർദമ മഹർഷി പറഞ്ഞു, നിനക്ക് പോയി കുളിച്ചിട്ട് വരൂ, ബിന്ദു സരോവരത്തിൽ പോയി കുളിച്ചിട്ട് വരൂ എന്ന് പറഞ്ഞു. മുൻപിലുണ്ടായിരുന്ന ബിന്ദു സരോവരം. അവിടെ പോയപ്പോഴെന്താ, കർദമ മഹർഷിയുടെ അനുഗ്രഹം കൊണ്ട് 1000 ദാസിമാരെ വെയിറ്റ് ചെയ്യുന്നു. എന്നിട്ട് ദാസിമാരെ എണ്ണ തേപ്പിച്ച് കുളിപ്പിച്ചു. എന്നിട്ട് നല്ല വസ്ത്രം ധരിപ്പിച്ചപ്പോഴേക്കും ആദ്യം ഉണ്ടായിരുന്ന അതേ കാന്തിയോടെ ദേവഹൂതിക്ക് അതേ ബ്യൂട്ടി വന്നു. എന്നിട്ട് ആ ബ്യൂട്ടിയോടുകൂടി 100 വർഷം അവര് ഹാപ്പിയായിട്ട് താമസിച്ചു. ഹണിമൂൺ എന്നൊക്കെ പറയുന്നത് പോലെ വിമാനത്തിൽ കയറി 100 വർഷം ദേവോദ്യാനങ്ങളിലൊക്കെ പോയിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്തു. 9 കന്യകമാരുണ്ടായി, പെൺകുട്ടികളുണ്ടായി, 9 പേര്. 9 പേരെയും വീട്ടിലേക്ക് വന്നു, തിരിച്ച് ആശ്രമത്തിലേക്ക് വന്നു. ആശ്രമത്തിലേക്ക് വന്നപ്പോഴേക്കും ദേവഹൂതിക്ക് പേടിയാകാൻ തുടങ്ങി. എന്താണെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾ ഉണ്ടായതിനു ശേഷം ഞാൻ സന്യസിക്കും എന്നാ പറഞ്ഞിരുന്നത്. അപ്പം പെൺകുട്ടികളെ ആര്യ കല്യാണം കഴിച്ചു കൊടുക്കുക, ഹസ്ബൻഡ് ഇങ്ങനെ വാനപ്രസ്ഥത്തിന് പോയാൽ എന്ന് തോന്നിയിട്ട് വളരെ വിഷമത്തോടു കൂടിയിരിക്കുമ്പോൾ കർദമ മഹർഷി പറഞ്ഞു, പേടിക്കണ്ട, നിനക്കൊരു പുത്രനെ കൂടി ഞാൻ തരാം എന്ന് പറഞ്ഞു. എന്നിട്ട് ബ്രഹ്മാവ്, മരീചി തുടങ്ങിയ ഋഷിമാരെ കൊണ്ടുവന്നു. എന്നിട്ട് ഈ പുത്രിമാരെയൊക്കെ കല്യാണം കഴിച്ചു കൊടുത്തു. അതിനുശേഷം ഉണ്ടായതാണ് കപിലദേവൻ. ഭഗവാന്റെ അതേ അവതാരമായിട്ട് സാഖ്യ യോഗം എന്ന് പറയുന്നത് 24 തത്വങ്ങളെ കുറിച്ച് പറഞ്ഞ് ലോകത്തെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ് കപിലമുനി എന്ന് പറയുന്നത്. കപിലമുനി കർദമ മഹർഷി വാനപ്രസ്ഥത്തിന് പോയതിനു ശേഷം ദേവഹൂതിക്ക് ഉപദേശിക്കുന്നു, ആത്മജ്ഞാനം ഉപദേശിച്ചു കൊടുത്തു. അതെല്ലാം കേട്ട് അറിഞ്ഞ് അവസാനം
അവസാനം ദേവഹൂതി അവിടെ തന്നെ ശരീരം വെടിഞ്ഞതിന് ശേഷം ഒരു നദിയായിട്ട് അവിടെ ഒഴുകി. ആ സ്ഥലമാണ് ഇന്ന് നമ്മൾ കാണുന്ന അഹമ്മദാബാദിലെ സിദ്ധപൂർ എന്ന് പറഞ്ഞ സ്ഥലം, ഗുജറാത്തില്. ആ സിദ്ധപൂർ എന്ന് പറഞ്ഞ ആശ്രമത്തില് ബിന്ദു സരോവരമൊക്കെ അതുപോലെ തന്നെയുണ്ട്. അവിടെ എന്താണ് ഇപ്പോഴുള്ളത്? വെള്ളം എന്ന് പറയുന്നത് മക്കളുടെ കണ്ണുനീരാണ്. എന്തുകൊണ്ടാ? ഏറ്റവും ടഫസ്റ്റ് ജോബ് ചെയ്യാനാണ് നമ്മൾ മനുഷ്യരവിടെ പോകുന്നത്. അമ്മയ്ക്ക് വേണ്ടിയിട്ട് പിതൃകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവിടെ പോകുന്നത്. അച്ഛന്മാർക്കൊന്നല്ല, അമ്മയ്ക്ക് മാത്രം. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ദ ടഫസ്റ്റ് ടാസ്ക് ആണ് അത്, അമ്മയ്ക്ക് വേണ്ടിയിട്ട് ചടങ്ങ് ചെയ്യാനായിട്ട് അവിടെ പോവുക എന്ന് പറയുന്നത്. ഇന്നും അവിടെ ഭയങ്കര തിരക്കാണ് അമ്മമാർക്ക് വേണ്ടിയിട്ട് ചടങ്ങ് ചെയ്യാൻ, എസ്പെഷ്യലി കാർത്തിക മാസത്തില്. അപ്പം അഹമ്മദാബാദിലെ സിദ്ധപൂർ എന്ന് പറഞ്ഞ സ്ഥലം, അവിടെയാണ് ഈ ദേവഹൂതി കർദമ മഹർഷിയുടെ ആശ്രമം. ഓക്കെ, തേഷമേവാനുകമ്പാർത്ഥമഹമജ്ഞാനജം തമഹാനാശയാമ്യാത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത. ജീവിതത്തിന് വേണ്ടുന്ന ഭൗതികാവശ്യങ്ങളെ പറ്റി ഭക്തൻ വിഷമിക്കേണ്ടതില്ല, ഉത്കണ്ഠയും വേണ്ട. ഭഗവാൻ എല്ലാ ആവശ്യങ്ങളും സ്വയം നടത്തിക്കൊടുക്കും. ഒരാൾക്ക് സ്വയം സമർപ്പിതനാകാനും സാധിക്കും, ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നെല്ലാം തികച്ചും മുക്തനാകാനും സാധിക്കും. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അർജുനന് മനസ്സിലായി ഭഗവാൻ ആരാണ് എന്നുള്ളത്. അപ്പൊ ഭഗവാനെ സ്തുതിക്കുകയാണ് അർജുനൻ. പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ. പരം ബ്രഹ്മമാണ് നീ, പരം ധാമമാണ്, ആശ്രയസ്ഥാനമാണ്, പവിത്രനാണ്, പരമമായിട്ടുള്ള ഭഗവാനാണ്. പുരുഷം ശാശ്വതം ദിവ്യം, ആദി പുരുഷനാണ്, ശാശ്വതനാണ്, ദിവ്യനാണ്. ആദിദേവം അജം വിഭും, ആദിദേവനുമാണ്, അജൻ പിറവിയില്ലാത്തവനുമാണ്, വിഭു മഹാനാണ്. ആഹുസ്വാം ഋഷയ സർവേ, ഇത് ഞാൻ മാത്രമല്ല പറയുന്നത്, ഋഷയ സർവേ എല്ലാ ഋഷിമാരും പറയുന്നു. ദേവർഷിർ നാരദസ്തത, ദേവർഷിയായിട്ടുള്ള നാരദൻ പറയുന്നു. അസിതോ ദേവലോ വ്യാസഹ, അസിതനും ദേവലനും വ്യാസനും പറയുന്നു. സ്വയം ചൈവ ബ്രവീഷിമേ, എന്ത് പറയുന്നു? ഭഗവാൻ ആദിപുരുഷനാണ്, പരംബ്രഹ്മമാണ്, പരംധാമമാണ് എന്നെല്ലാം ഇവരെല്ലാവരും എന്നോട് പറയുന്നു. എനിക്കിപ്പോ വിശ്വാസം വന്നു കഴിഞ്ഞു കൃഷ്ണ എന്ന് പറയുന്നു. ഇനി ഭഗവാനോട് പറയുന്നു, വിസ്തരേണാത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന. ജനാർദ്ദന, നീ എനിക്കിത് നിന്റെ വിഭൂതികളെ കുറിച്ചൊന്ന് പറഞ്ഞു തരൂ. പഞ്ചജനൻ എന്ന അസുരനെ കൊന്നതുകൊണ്ടാണ് ജനാർദ്ദനൻ എന്ന പേര് കിട്ടിയിരിക്കുന്നത്. പഞ്ചജനൻ എന്ന അസുരൻ ഭഗവാന്റെ ശംഖാണ്. ശംഖ് എന്ന് പറയുമ്പോ എപ്പോഴും ഭഗവാന്റെ ചുണ്ടിലുണ്ടാകും. എന്നിട്ട് ഒരു ദിവസം അഹങ്കരിച്ചു, മഹാലക്ഷ്മിയെക്കാളും കൂടുതൽ പ്രാവശ്യം ഭഗവാൻ എന്നെയാണ് ചുംബിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞു. അഹങ്കരിച്ച സമയത്ത് മഹാലക്ഷ്മിക്ക് ദേഷ്യം വന്നിട്ട് അസുരനായി പോകട്ടെ എന്ന് പറഞ്ഞ് ശപിച്ചു. പഞ്ചജനൻ എന്ന അസുരനായിട്ട് ഭൂമിയിൽ പിറന്നു. എന്നിട്ട് ഭഗവാൻ കൃഷ്ണൻ ഒരു ദിവസം പഞ്ചജനൻ എന്ന അസുരനെ കൊന്ന സന്ദീപനി മഹർഷിയുടെ കുഞ്ഞിന് വേണ്ടിയിട്ട് പഞ്ചജനനെ കൊന്ന് സന്ദീപനി മഹർഷിയുടെ കുഞ്ഞിനെ തിരിച്ചു കൊടുത്തു ഗുരുദക്ഷിണയായിട്ട്. ആ പഞ്ചജനൻ എന്ന അസുരന്റെ അസ്ഥികൾ കൊണ്ടുണ്ടാക്കിയതാണ് പാഞ്ചജന്യം എന്ന ശംഖ്. അതുകൊണ്ടാണ് ഭഗവാനെ ജനാർദ്ദന എന്ന് പറയുന്നത്. ഭൂയ കഥയെ തൃപ്തിർഹി ശൃണ്വതോ നാസ്തി മേ മൃതം. എനിക്ക് ഇനിയും ഇനിയും ആ അമൃതം ആസ്വദിക്കണം ഭഗവാനെ. നിന്റെ നാവിൽ നിന്നും വരുന്ന അമൃതം എനിക്ക് ആസ്വദിക്കണം. നിന്റെ യൗകിക പ്രഭാവം, യോഗ എന്താണ് എന്ന് എനിക്കറിയണം എന്ന് ചോദിക്കുകയാണ്. കേഷു കേഷു ച ഭാവേഷു ചിന്ത്യോസി ഭഗവൻ മയാ. നിന്നെ ഏത് രൂപത്തിലാ ഭഗവാനെ ഞാൻ ആരാധിക്കേണ്ടത്? നിനക്ക് ഏത് രൂപമാണ് ഇഷ്ടം എന്നാ ചോദിക്കുന്നത്. കേഷു കേഷു ച ഭാവേഷു ചിന്ത്യോസി ഭഗവൻ മയാ. ഇപ്പൊ ഭഗവാൻ പറയുന്നു, ശ്രീ ഭഗവാൻ വാച ഹന്തതേ കഥയിഷ്യാമി ദിവ്യാഹ്യാത്മ വിഭൂതയ. എന്റെ ഈ വിഭൂതികളെ കുറിച്ചൊക്കെ പറഞ്ഞു തരാം, കുറെയൊക്കെ പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളതിനെ പറ്റി മാത്രം പറഞ്ഞു തരാം, അല്ലെങ്കിൽ എന്തുണ്ടാവില്ല. നാസ്ത്യന്തോ വിസ്തരസ്യമേ. ഇതിൽ ഈ പിക്ചറിൽ കാണുന്നതൊക്കെ നമ്മൾ കാണും. ഇപ്പൊ ഭഗവാൻ പറഞ്ഞു തരാൻ പോകുന്നു. അപ്പം തീരില്ല അർജുന, ഞാൻ പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ എന്ന് ഭഗവാൻ പറയുന്നു. ആദ്യമായിട്ട് ഭഗവാൻ വിഭൂതികളെ കുറിച്ച് പറയുന്നത് എന്താണ്? അഹം ആത്മാ ഗുഡാകേശ, ഞാൻ ആത്മാവാണ് ഗുഡാകേശ. ഗുഡാകേശൻ എന്ന് പറഞ്ഞാൽ നിദ്രയെയും അജ്ഞതയെയും ഒക്കെ അജ്ഞാനത്തെയും ഒക്കെ ജയിച്ചവൻ. ഗുഡാകേശ അർജുനനെ വിളിക്കുന്ന പേരാണ്. സർവഭൂതാശയസ്ഥിത, സർവജീവജാലങ്ങളിലുമുള്ള ആത്മാവാണ് ഞാൻ. അനാദിയായിട്ടുള്ള അവിനാശിയായിട്ടുള്ള ആത്മാവ്. അഹം ആദിശ്ച മദ്യം ച, ഞാൻ തന്നെയാണ് ആദ്യവും ഞാൻ തന്നെയാണ് മധ്യവും. ഭൂതാനാം അന്ത ഏവച, ജീവഭൂതങ്ങളുടെ ജീവജാലങ്ങളുടെ എന്റും ഞാൻ തന്നെയാണ്. അഹം ആത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിത അഹം ആദിശ്ച മധ്യം ച ഭൂതാനാം അന്ത ഏവച. ക്ലിയർ ആവുന്നുണ്ടല്ലോ അല്ലേ?
ഇനി ഭഗവാൻ നമ്മൾ ശ്ലോകങ്ങൾ അധികം വായിക്കുന്നില്ല. എന്താണെന്ന് വെച്ചാല് അല്ലെങ്കിൽ തീരില്ല. നമ്മളുടെ 42 ശ്ലോകങ്ങളുണ്ട്. 21ാമത്തെ ശ്ലോകം ആദിത്യന്മാർ 12 പേരുണ്ട്. അതില് ഞാനാണ് വിഷ്ണു എന്ന് ഭഗവാൻ പറയുന്നു. ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യൻ, ആദിത്യന്റെ വേറൊരു പേരാണ് സൂര്യൻ എന്ന് പറയുന്നത്. മരുത്തുക്കളിൽ മരീചിയും, അത് ഞാൻ പറയാം. നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. ഭഗവാൻ പറയുന്നു നക്ഷത്രമാണ് ചന്ദ്രൻ. നമ്മൾ എന്താ പറയുന്നത് സയൻസില്? സാറ്റലൈറ്റ് ആണെന്നാ പറയുന്നത്. ഭഗവാൻ പറയുന്നു നക്ഷത്രങ്ങളിൽ ചന്ദ്രനാണ് എന്ന്. മരുത്തുക്കൾ എന്ന് പറയുന്നത് ദിതിദേവിയുടെ മക്കളാണ്. കശ്യപ മഹർഷിയുടെ ദിതിദേവി ഹിരണ്യകശിപുവിനെയും ഹിരണ്യാക്ഷനെയും ഒക്കെ കൊന്നു കഴിഞ്ഞപ്പോഴേക്കും ദേഷ്യം വന്നു. ഇന്ദ്രനോടും ദേഷ്യം വന്നു, ഭഗവാനോടും ദേഷ്യം വന്നു. അപ്പം എല്ലാവരെയും കൊല്ലാൻ പറ്റിയ, ഇന്ദ്രനെയൊക്കെ കൊല്ലാൻ പറ്റിയ ഒരു മകൻ വേണം എന്ന് പറഞ്ഞുകൊണ്ട് കശ്യപ മഹർഷിയോട് പറഞ്ഞു. അപ്പം കശ്യപ മഹർഷി പറഞ്ഞു അങ്ങനെ ചെയ്യരുത്, നമ്മൾ ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞിനെ ഉണ്ടാക്കരുത്. പക്ഷേ ദിതിദേവി നിർബന്ധിച്ചു. എന്നിട്ട് ഭഗവാൻ കശ്യപ മഹർഷി ദിതിദേവിക്ക് ഒരു വ്രതം പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ആ വ്രതം നീ ചെയ്തോളൂ, 1 വർഷം നീണ്ടു നിൽക്കുന്ന വ്രതം. എന്നിട്ട് ആ പ്രഗ്നൻസി പീരീഡ് മുഴുവനും നീ വിഷ്ണുവ്രതം ചെയ്യൂ. എന്നിട്ട് നിനക്കുണ്ടാകുന്ന കുഞ്ഞ് അതെന്താണോ നന്മയുണ്ടാക്കുന്നത് അതും ചെയ്തു തരും എന്ന് പറഞ്ഞിട്ട് അവസാനം ഈ ദിതിദേവി അത് ചെയ്യാൻ തുടങ്ങി. ദേവേന്ദ്രനാണെങ്കിലോ ദേവേന്ദ്രനെ കൊല്ലാനാ വരുന്നത് എന്ന് പറഞ്ഞിട്ട് ദേവേന്ദ്രൻ തന്നെ സ്വയം വന്നു. എന്നിട്ട് ചെറിയമ്മയ്ക്ക് ഹെൽപ്പൊക്കെ ചെയ്തു കൊടുക്കാൻ തുടങ്ങി. പൂക്കള് പറിച്ചു കൊടുക്കുക, സമിത പറിച്ചു കൊടുക്കുക, വിഗ്രഹം വൃത്തിയാക്കുക ഒക്കെ ചെയ്തു കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ ചെയ്ത് ഒരു ദിവസം പ്രസവിക്കാറായ സമയത്ത് ക്ഷീണം കൊണ്ട് പകൽ സമയത്ത് ഉറങ്ങി. പകൽ സമയത്ത് ഉറങ്ങരുത് എന്ന് കശ്യപ മഹർഷി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉറങ്ങിപ്പോയ സമയത്ത് ദേവേന്ദ്രൻ അകത്ത് കടന്നു വയറ്റിനുള്ളില്. എന്നിട്ട് കഷ്ണമാക്കാൻ തുടങ്ങി ഭ്രൂണത്തെ. തന്റെ വജ്രം കൊണ്ട് കഷ്ണമാക്കി, 7 കഷ്ണമാക്കി. ഓരോ കഷ്ണവും കരഞ്ഞു കൊല്ലല്ലേ എന്ന് പറഞ്ഞ് വീണ്ടും കഷ്ണമാക്കി. അങ്ങനെ 49 കഷ്ണങ്ങളാക്കി. അപ്പം അവര് വീണ്ടും കരഞ്ഞു, ഞങ്ങളെ കൊല്ലല്ലേ, ഞങ്ങള് മരുത്തുക്കളാണ്, അങ്ങയുടെ സേവകന്മാരാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് മാത്രം അവരെ വെറുതെ വിട്ടു. എന്നിട്ട് അവരെയും കൂട്ടിയിട്ട് പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നിട്ട് അമ്മയെ നമസ്കരിച്ചുകൊണ്ട് ചോദിച്ചു, ഞങ്ങൾ ദേവേന്ദ്ര ലോകത്തേക്ക് പോയിക്കോട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് ദിതിദേവിയുടെ വിഷ്ണുവ്രതം കൊണ്ട് ആ ഒരു ശാന്തമായ മനസ്സോടുകൂടി ദിതിദേവിയെ വരെ പറഞ്ഞു വിടുകയും ചെയ്തു. അവരിൽ മരീചി എന്ന ആളാണ് ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നു. വേദങ്ങളിൽ സാമവേദം, 4 വേദങ്ങളിൽ സാമവേദമാണ് ഞാൻ. അതാണ് ട്യൂണില് പാടുന്ന വേദം. ദേവന്മാരിൽ ഇന്ദ്രനാണ് ഞാൻ. ഇന്ദ്രിയങ്ങളിൽ, നമ്മുടെ ഇന്ദ്രിയങ്ങൾ 5 ഇന്ദ്രിയങ്ങൾ പ്ലസ് മനസ്സ് 6 ഇന്ദ്രിയങ്ങൾ. മനഃഷ്ഠാനേന്ദ്രിയാണ് എന്ന് പറയുന്നതിൽ മനസ്സാണ് ഞാൻ. ജീവഗണങ്ങളിൽ ജീവ ചൈതന്യം, ആത്മാവ് എന്ന് പറയുന്നതും അതിന് ജീവൻ കൊടുക്കുന്നതും അവബോധം കോൺഷ്യസ്നെസ് കൊടുക്കുന്നതുമാണ് ഞാൻ എന്ന് ഭഗവാൻ പറയുന്നു. 11 രുദ്രന്മാരിൽ വെട്ടിച്ച് ശിവനാണ് ഞാൻ. യക്ഷരാക്ഷസന്മാരിൽ കുബേരനാണ്. രാവണന്റെ, വിശ്രവസ്തു മഹർഷിയുടെ മകനാണ് കുബേരൻ. രാവണന്റെ വേറൊരു അമ്മയുടെ പോലെ വേറൊരു സപത്നിയിൽ ജനിച്ചതാണ് കുബേരൻ. വസ്തുക്കൾ, വസ്തുക്കളുണ്ട് നമ്മൾ പറഞ്ഞു. അതിൽ അഗ്നിയാണ് ഞാൻ. പർവ്വതങ്ങളിൽ മേരുവാണ് ഞാൻ. അതാ മേരു പൂജയൊക്കെ ചെയ്യുന്നത്. ഹേ അർജുന, പുരോഹിതന്മാരിൽ ബൃഹസ്പതിയാണ് ഞാൻ, ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതി. സേനാധിപന്മാരിൽ കാർത്തികേയനാണ്, സുബ്രഹ്മണ്യ സ്വാമിയാണ് ഞാൻ. അതുകൊണ്ട് ദേവേന്ദ്രന്റെ സേനാധിപതി ആയതുകൊണ്ടാണ് ദേവേന്ദ്രൻ സ്വന്തം പുത്രിയായിട്ടുള്ള ദേവസേനയെ കല്യാണം കഴിച്ചു കൊടുത്തത്. ജലാശയങ്ങളിൽ ഏറ്റവും വലിയ സമുദ്രവും ഞാൻ തന്നെയാണ്. മഹർഷികൾ ഭൃഗു മഹർഷിയാണ്, ബ്രഹ്മാവിന്റെ പുത്രനാണ്. നാരദ മഹർഷിയെ പോലെ തന്നെ നമ്മൾ 2ാമത്തെ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭൃഗു മഹർഷിയെ കുറിച്ച്. സ്പന്ദനങ്ങളിൽ, വാക്കുകളിൽ അഭൗതികമായ ഓംകാരമാണ് ഞാൻ. യജ്ഞങ്ങളിൽ തിരുനാമ ജപം. 25th ശ്ലോകത്തിലെ ഭഗവാൻ പറയുന്നു യജ്ഞാനം ജപയജ്ഞോസ്മി. സ്ഥാവരങ്ങളിൽ ഹിമാലയവുമാണ് ഞാൻ എന്ന് പറയുന്നു. മഹർഷീണാം ഭൃഗുവാണ് ഞാൻ. ഗിരാമസ്മേകമക്ഷരം. യജ്ഞാനം ജപയജ്ഞോസ്മി. സ്ഥാവരാണം ഹിമാലയ. ഞാനാണ് യജ്ഞങ്ങളിൽ തിരുനാമ ജപം. വൃക്ഷങ്ങളിൽ അശ്വത്ഥം, നമ്മളുടെ അരയാൽ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അതിനെ പ്രദക്ഷിണം വെക്കുന്നത്. പോസിറ്റീവ് എനർജി തരുന്നു, ഓക്സിജൻ തരുന്നു എന്ന് പറഞ്ഞു. അതിന്റെ ഇലയിലാണ് ആര് ശയിക്കുന്നത്? മുകുന്ദൻ ശയിക്കുന്നത്. മോക്ഷം കൊടുക്കുന്ന മുകുന്ദൻ, ആലില കൃഷ്ണൻ എന്നൊക്കെ നമ്മൾ പറയുന്നത്. ദേവർഷിമാരിൽ നാരദനും, ഗന്ധർവന്മാരിൽ ചിത്രരഥൻ.
ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചിത്രരഥൻ, യോഗസിദ്ധി നേടിയവരിൽ കപിലമുനി. നമ്മളിപ്പോ കപിലമുനിയെ കുറിച്ച് പറഞ്ഞു. അശ്വത്ഥങ്ങളിൽ ഞാൻ ഉച്ചൈശ്രവസ്, പാലാഴി കടഞ്ഞെടുത്തതാണ് ഉച്ചൈശ്രവസ് എന്ന കുതിര. ദുർവാസ മഹർഷി തന്റെ മഹാവിഷ്ണുവിൽ നിന്നും കിട്ടിയ വനമാല കൊണ്ടുപോയി ഇന്ദ്രന് കൊടുത്തു. ഇന്ദ്രൻ ഇരിക്കുന്നത് ആനപ്പുറത്തായിരുന്നു. ആനപ്പുറത്ത് ഇത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മുടി കെട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്തപ്പോഴേക്കും അതിൽ ധാരാളം വണ്ടുകളൊക്കെ വന്നപ്പോഴേക്കും ആനയ്ക്ക് ദേഷ്യം വന്നു. എന്നിട്ട് അതെടുത്തിട്ട് താഴെ ഇട്ടിട്ട് ചവിട്ടി. ദുർവാസ മഹർഷിക്ക് ദേഷ്യം വന്നു. വനമാല കൊടുത്തിട്ട് അത് പ്രസാദം ആനയ്ക്ക് കൊടുത്തിട്ട് അത് ചവിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ജരാനര ബാധിക്കട്ടെ നിങ്ങൾക്ക് എന്ന് പറഞ്ഞ് ശപിച്ചു. അപ്പം ബ്രഹ്മാവിനോട് പോയി ചോദിച്ചപ്പോഴേക്കും പാലാഴി കടയുക, ഔഷധം ധന്വന്തരി കൊണ്ടുവരും എന്ന് പറഞ്ഞു. അങ്ങനെ പാലാഴി കടയാൻ തുടങ്ങി. അതിലാണ് ഭഗവാൻ കൂർമ്മരൂപം, കൂർമാവതാരമൊക്കെ എടുത്തത്. നമ്മൾക്കറിയാവുന്ന സ്റ്റോറിയാണ്. പാലാഴി മഥനം നടക്കുന്ന സമയത്ത് ധാരാളം കാര്യങ്ങളും ധന്വന്തരിക്ക് മുൻപായിട്ട് വന്നു. അതിലൊന്നാണ് ഉച്ചൈശ്രവസ്. വളരെ വൈറ്റ് കളറിലെ നല്ല ഫാസ്റ്റ് ആയിട്ട് മനസ്സിന്റെ വേഗത്തിൽ പോകുന്ന കുതിര. അതിനെ ഇന്ദ്രനാണ് കൈക്കലാക്കിയത്. ആനകളിൽ ഇന്ദ്രവാഹനമായ ഐരാവതം, വൈറ്റ് കളറിലെ ഐരാവതം. മനുഷ്യരിൽ രാജാവുമാണ് ഞാൻ രാജാവ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് യഥാ രാജ യഥാ പ്രജ എന്ന് പറയുന്നത്. ആ രാജാവിനനുസരിച്ചിട്ടായിരിക്കും പ്രജകൾ അതുപോലെ ആയിരിക്കും എന്ന് പറയുന്നത്. ആയുധങ്ങളിൽ വജ്രം, ഇടിമിന്നൽ എന്ന് നമ്മൾ പറയും. ഇന്ദ്രന്റെ വജ്രം. പശുക്കളിൽ സുരഭിയും, എന്തും ചുരത്തുന്ന, നമ്മൾ ആഗ്രഹിക്കുന്നത് ചുരത്തുന്ന. ജനന ഹേതുക്കളിൽ കാമദേവനും. ആ ഒരു കാമദേവന്റെ ആ ഒരു ഇത് പവറില്ലെങ്കിൽ നമ്മൾക്ക് ആ ഒരു അട്രാക്ഷൻ തോന്നില്ല. സർപ്പങ്ങളിൽ വാസുകിയും. സർപ്പം എന്ന് പറയുമ്പോൾ അതില് വളരെ ധാരാളം ഫണങ്ങളുള്ള വാസുകി ഞാനാണ്. അനേക ഫണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ. നാഗം എന്ന് പറയുന്നതിന് പോയിസൺ ഉണ്ടാവില്ല, അതേസമയം സർപ്പങ്ങൾക്ക് പോയിസൺ ഉണ്ടാകും. അതില് അനന്തനാണ് ഭഗവാൻ, ശയിക്കുന്ന അനന്തനാണ്. ജലജീവികളിൽ വരുണൻ. വരുണനാണ് അഷ്ടാവസ്തുക്കളിൽ ഒരാൾ. പിതൃക്കളിൽ അര്യമാവ്. പിതൃക്കൾ എന്ന് പറയുന്നത് നമ്മളുടെ ആരെങ്കിലും പൂർവികരായിട്ടുള്ളവരെ മരിച്ചുപോയി കഴിഞ്ഞാൽ അവർക്ക് ശരീരം ഉണ്ടാവില്ല കുറച്ചു നാളത്തേക്ക്. അവർക്ക് പൊസിഷൻ കിട്ടുന്നത് വരെ അവര് ഇങ്ങനെ പിതൃലോകത്തിൽ വസിക്കും. അതില് അര്യമാവാണ് പിതൃക്കളിൽ അര്യമാവ്. ശിക്ഷകരിൽ മൃത്യുദേവതയായ യമൻ. മൃത്യുദേവതയായ യമന് യാതൊരു വിട്ടുവീഴ്ചയുമില്ല. നമ്മളുടെ എത്ര ശ്വാസമുണ്ടോ ഈ ജീവിതത്തിൽ അത്രയും ശ്വാസം കഴിഞ്ഞാൽ നമ്മളുടെ പ്രാണൻ പോകും. ഷുവറുള്ള കാര്യമാണ്. അപ്പം നമ്മൾക്ക് യാതൊരു വിട്ടുവീഴ്ച, ഒരു സെക്കൻഡ് സമയം പോലും അത് ഇത് വേസ്റ്റ് ആക്കാൻ യമരാജാവ് സമ്മതിക്കില്ല. അതുകൊണ്ട് ശിക്ഷകർ എന്ന് പറയുന്നത് അത്ര ക്ലിയർ ആയിരിക്കും നമ്മളുടെ മരണം എന്ന് പറയുന്നത്. ദൈത്യന്മാരിൽ ഞാൻ ഭക്ത പ്രഹ്ലാദനാണ്. പ്രഹ്ലാദനെയും ദൈത്യന്മാരിൽ കീഴ്പ്പെടുത്തുന്നവയിൽ കാലമാണ് ഞാൻ. കാലോസ്മി ലോക ക്ഷയകൃത് പ്രവൃദ്ധോ. ഞാനാണ് കാലം. ഐ എം ദ ടൈം എന്ന് ഭഗവാൻ പറയുന്നു. അതുകൊണ്ട് ആ ഭഗവാന് ഏത് ടൈം ആക്കാനും ഭഗവാന് പ്രയാസമില്ലാത്തത്. നമ്മളുടെ നല്ല സമയം ചീത്ത സമയം നല്ലതാക്കാനും ഭഗവാനെ കൊണ്ട് സാധിക്കും. വന്യമൃഗങ്ങളിൽ സിംഹമാണ് ഞാൻ. പക്ഷികളിൽ ഗരുഡൻ. വൈനതേയൻ എന്ന് പറയുന്നു. വിനതയുടെ മകനാണ് വൈനതേയൻ. സൃഷ്ടിയുടെ ആദ്യ മധ്യാവസാനങ്ങൾ ഞാൻ തന്നെയാണ്. അപ്പം അർജുന, ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രം, സ്പിരിച്വൽ നോളജ് എന്ന് പറയുന്നത് നമ്മൾ മെറ്റീരിയൽ നോളജ്, കെമിസ്ട്രി, ഫിസിക്സ് ഒക്കെ ഈ ജന്മത്തിൽ പഠിച്ചാലും നെക്സ്റ്റ് ജന്മത്തിൽ നമ്മൾ വീണ്ടും നഴ്സറി തൊട്ട് പോകും. പക്ഷേ അധ്യാത്മവിദ്യ അതെപ്പോഴും നമ്മളുടെ മനസ്സിലുണ്ടാകും. നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അത് നമ്മളുടെ എപ്പോഴും ഉണ്ടാകും. തർക്കശാസ്ത്രങ്ങളിൽ കോർട്ടിലൊക്കെ പോകുമ്പോൾ നിർണയ സത്യവുമാണ് ഞാൻ. തർക്കിക്കുമ്പോൾ ലാസ്റ്റ് ഫൈനൽ സത്യം ഞാൻ തന്നെയാണ്. അക്ഷരങ്ങളിൽ അകാരവും ഫസ്റ്റ് ലെറ്റർ അകാരമാണ് ഞാൻ. സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസം, സുഖദുഃഖം, ജയാപജയം പോലെ ഞാൻ. അനവസാനമായ കാലം ഞാനാണ്. ടൈം എന്ന് ഭഗവാൻ 2 പ്രാവശ്യം പറയുന്നു. സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഞാൻ തന്നെയാണ്. ഭഗവാൻ ബ്രഹ്മാവിനും അതേ സ്ഥാനം കൊടുത്തിരിക്കുന്നു. സർവസംഹാരിയായ മരണം ഞാനാണ് എന്ന് പറഞ്ഞതിന് ശേഷം ഭാവിയുടെ ഉത്ഭവസ്ഥാനം എന്നും പറഞ്ഞിരിക്കുന്നു. ജാതസ്യ ധ്രുവോ മൃത്യുർ ധ്രുവം ജന്മാമൃതസ്യ ച. ജനിച്ചവർക്കൊരിക്കൽ മരണമുണ്ട്, മരണമുള്ളവർക്ക് വീണ്ടും ജനനമുണ്ട്. ഇനി നമ്മള് പൗരുഷം ഋഷു എന്ന് പറഞ്ഞപ്പോ നരനിൽ ഒരു പൗരുഷം മാത്രമേ ഉള്ളൂ. നമ്മൾക്ക് സ്ത്രീകൾക്ക് എന്താ ഉള്ളത് എന്ന് നമ്മൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ആൻസർ ആണ് കീർത്തി ശ്രീർ വാച്ച നാരീനാം സ്മൃതിർ മേധ ധൃതി ക്ഷമ. 7 കാര്യങ്ങളാണ് സ്ത്രീകൾക്ക് ഭഗവാൻ തന്നിരിക്കുന്നത്. കീർത്തി, അതുകൊണ്ട് നല്ല കീർത്തി ഉണ്ടാവുക, പേര് ദോഷം വരാതിരിക്കുക എന്ന് പറയുന്നത് സ്ത്രീകളുടെ നല്ല കീർത്തി ഞാനാണ്.
ഭാഗ്യം, കീർത്തി, ശ്രീ, ശ്രീ എന്ന് പറയുന്നത് ഐശ്വര്യം എന്ന് പറയുന്നത് അതും ഞാൻ തന്നെയാണ്. കീർത്തി, ശ്രീ, വാക്ക്, സുന്ദര ഭാഷണം. ഒരു കൊച്ചു കുഞ്ഞ്, ഏറ്റവും കൊച്ചു കുഞ്ഞ്, അതിനൊന്നും അറിയില്ലെങ്കിലും നമ്മൾ ജസ്റ്റ് ഒരു താരാട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് എന്താണ് എന്നൊക്കെ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് കരച്ചിൽ നിർത്തും. എത്ര വലിയ മീശയുള്ള കൊമ്പൻ മീശക്കാരനായിട്ടുള്ള എത്ര വലിയ ഗുണ്ടയാണെങ്കിലും സ്ത്രീകളുടെ സ്വീറ്റ് ആയിട്ട് സംസാരിക്കുമ്പോഴേക്കും അയാള് വരെയും നമുക്ക് മരിക്കാനായിട്ട് സാധിക്കും. സുന്ദര ഭാഷണം, കീർത്തി, ശ്രീ, വാക്ക്, ചനാരീനാം, സ്മൃതി, ഓർമ്മശക്തി. നമ്മളുടെ ഓർമ്മശക്തി എന്ന് പറയുന്നത് നമ്മള് നല്ലതൊന്നും ഓർത്തില്ലെങ്കിലും നമ്മൾ ഹസ്ബൻഡിനോട് വഴക്കടിക്കുന്ന സമയത്ത് പണ്ട് 10 വർഷം മുമ്പ് നിങ്ങൾ ഇങ്ങനെ ചെയ്തതല്ലേ, ഇങ്ങനെയല്ലേ എന്നെ വിളിച്ചത്, ഈ പേരല്ലേ എന്നോട് പറഞ്ഞത്, അല്ലെങ്കിൽ അങ്ങനെ പറയാൻ നമ്മൾക്ക് ആ ഓർമ്മശക്തി നല്ല രീതിയിൽ എടുക്കുക. ഞാൻ ജസ്റ്റ് കളിയാക്കിയതാണ്. ഓർമ്മശക്തി, കീർത്തി, ശ്രീ, വാക്ചനാരീണം, സ്മൃതിർ, മേധ. ബുദ്ധി എന്ന് പറയുന്നത് നമ്മളെ പോലെ ആർക്കാണ് ബുദ്ധിയുള്ളത്? നമ്മൾക്ക് വീട്ടുകാര്യങ്ങൾ നല്ല ഭംഗിയായിട്ട് നടത്താനായിട്ട് സാധിക്കും. ടീച്ചേഴ്സ് ആവുന്നതിന് വേണ്ടിയിട്ട് എപ്പോഴും സ്ത്രീകളെയാണ് കൂടുതൽ എടുക്കുക. എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾക്ക് ആ തരത്തിലുള്ള ബുദ്ധിയുണ്ട് മനസ്സിലാക്കി കൊടുക്കാനായിട്ട്. അതുപോലെ കുട്ടികളെ കയ്യിൽ വെച്ചിട്ട് നമ്മൾ കിച്ചണിലെ വർക്ക് ചെയ്യും, അടിച്ചു വാരും, എന്തെല്ലാം നമ്മളെ ഏൽപ്പിച്ചാലും അതൊക്കെ പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ചെയ്യും. ഗൃഹം എന്ന് പറയുന്നതിൽ ആ ഗൃഹലക്ഷ്മിയായിട്ട് നമ്മൾ വർത്തിക്കും. എന്തുകൊണ്ട്? ആണുങ്ങൾക്ക് ജസ്റ്റ് അവർക്ക് പൈസ ഉണ്ടാക്കാനേ അറിയുള്ളൂ. വീടൊക്കെ വൃത്തിയാക്കി വെക്കണമെങ്കിൽ ഒരു ആഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ പോയി നോക്കിയാൽ അവിടെ എവിടെയൊക്കെ കിടക്കുന്നുണ്ടാവും അവരുടെ ഡ്രസ്സുകളൊക്കെ. ഒരു വീട് അത് എത്ര വലുതാണെങ്കിലും എത്ര ചെറുതാണെങ്കിലും സ്ത്രീ ഉണ്ടെങ്കിലേ അതിന് ഭംഗി ഉണ്ടാവുള്ളൂ. സ്ഥൈര്യം എന്ന് പറയുന്നത്, ധൃതി എന്ന് പറയുന്നത്, മെരിങ്ങ്. നമ്മള് 10 കാര്യങ്ങൾ ഒരു നിമിഷം നമ്മൾ ചെയ്യും. എന്തെല്ലാം കാര്യങ്ങൾ ഉണ്ടെങ്കിലും കിച്ചണിലാണെങ്കിലും ഓഫീസ് വർക്ക് ആണെങ്കിലും എല്ലാം നമ്മളുടെ കയ്യിൽ ഭദ്രമാണ്. ക്ഷമ, ഭൂമിയോളം ക്ഷമയും നമുക്കുണ്ട്. ഇനി ചിലവര് പറയും എനിക്ക് ഇതൊന്നും ഇല്ല, അല്ലെങ്കിൽ ഞാൻ അറിയുന്ന സ്ത്രീകൾക്ക് ഇതൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞാൽ അത് എന്താണ്? ദൈവിക ഗുണങ്ങളാണ് ഈ പറയുന്നത്. ഭഗവാൻ ഞാനാണ് എന്ന് പറയുന്നത്. അതില്ലെങ്കിൽ നമ്മൾ അതിൽ പെട്ടതാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് നല്ല ഗുണങ്ങൾ വർദ്ധിപ്പിച്ചു കൊണ്ടുവരിക, ആസുരി ഗുണങ്ങൾ കുറച്ചു കൊണ്ടുവരിക. ഓക്കെ. കീർത്തി, ശ്രീ, വാക്ചനാരീണാം, സ്മൃതിർ, മേധ, ധൃതി, ക്ഷമ. ഓക്കെ. സാമവേദ സൂക്തങ്ങളിൽ ബൃഹത് സാമം, നമ്മൾ സാമവേദം ഞാനാണെന്ന് ഭഗവാൻ പറഞ്ഞു. ഇനി അതിലെ രാത്രി സമയത്ത് പാടുന്ന വളരെ സ്വീറ്റ് ആയിട്ടുള്ള ബൃഹത് സാമമാണ് ഞാൻ എന്ന് പറയുന്നു. ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി ഞാനാണ്. അതുകൊണ്ട് അതിന് റൂൾസ് ഉള്ളത് ഭഗവാൻ അത് ഋഷിമാരുണ്ടാക്കിയ സമയത്ത് തന്നെ അതിന് റൂൾസ് ഉണ്ടാക്കിയിട്ടുണ്ട്. മാസങ്ങളിൽ മാർഗശീർഷം നവംബർ ഡിസംബർ മാസങ്ങളിൽ വരുന്നത്. ഋതുക്കളിൽ സ്പ്രിംഗ് സീസൺ വസന്തവുമാണ് ഞാൻ. വഞ്ചകരുടെ ചൂതുകളി, അതുകൊണ്ട് ആ വഞ്ചന എന്ന് പറയുന്നത് ഭഗവാന് വേഗം മനസ്സിലാകും. തേജസ്വികളുടെ തേജസ്സും ഞാനാകുന്നു. ജയവും സതുദ്യമവും ശക്തരുടെ കരുത്തും ഞാൻ തന്നെയാണ്. ബലം ബലവതാമസ്മി തേജസ്വിനാമഹം. വൃഷ്ണികുലത്തിൽ വാസുദേവനും, പാണ്ഡവരിൽ അർജുനനും, മുനികളിൽ വ്യാസഭഗവാനും, ചിന്തകരിൽ ഉഷനാ കവിയുമാണ് ഞാൻ. ചിലവര് പറയും ശുക്ര മഹർഷി എന്ന് പറയും, ചിലവർ ശുക്ര മഹർഷിയുടെ മകനാണ് എന്നും പറയും. ഉഷനാ കവി. നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം ഞാനാണ്. ശിക്ഷ, എന്തുകൊണ്ടാണ് നമ്മൾ ഈ ജന്മത്തിൽ ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞാൽ അടുത്ത ജന്മം നമ്മൾക്ക് ശിക്ഷ വേണ്ട, നമ്മൾ സ്വർഗലോകത്തിലേക്കായിരിക്കും പോവുക. വിജയം കാക്ഷിക്കുന്നവരുടെ നീതി എന്ന് പറയുന്നതും ഗോപ്യങ്ങളിൽ മൗനം. നമ്മൾ ആരോടും പറയരുത് എന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തെ ഒരാളോട് പറയും, മൂന്നാമത്തെ ആളോട് പറയും. അതല്ല, മൗനമാണ് സീക്രട്ട് എന്ന് പറയുന്നതിൽ മുഖ്യമായിട്ടുള്ളത്. ഭഗവാൻ എന്ന് പറയുന്നത് ജ്ഞാനികളുടെ ജ്ഞാനവും ഞാനാണ്. അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ചരാചരങ്ങളിൽ ഒന്നിനും നിലനിൽപ്പില്ല. ആദി ബീജമാണ് ഞാൻ. ഇനി ഭഗവാൻ പറയുന്നു, ഞാൻ തോസ്തി മമ ദിവ്യാനാം വിഭൂതിനാം പരന്തപ. ശത്രുക്കളെ ജയിക്കുന്നവനെ, പരന്തപ ശത്രുക്കളെ ജയിക്കുന്നവനെ. ഏഷതൂദ്ദേശത പ്രോക്തോ വിഭൂതി വിസ്തരവുമായ. ഞാനിപ്പോ പറഞ്ഞത് ധാരാളം ഉണ്ടെങ്കിലും പറയാൻ, പക്ഷേ ജസ്റ്റ് ഒരു സൂചന മാത്രമാണ് ഞാൻ ഇവിടെ തന്നിരിക്കുന്നത്. അപ്പം ദിവ്യ വിഭൂതികൾക്ക് എന്തില്ല, നാന്തോസ്തി അന്തമില്ല. മമ ദിവ്യാനാം വിഭൂതിനാം പരന്തപ, എന്റെ ദിവ്യമായ വിഭൂതികൾക്ക് എന്തില്ല പരന്തപ. ഏഷതോദ്ദേശത പ്രൊക്തോ വിഭൂതേർ വിസ്തരവുമായ. ഇത്രയും പറഞ്ഞത് തന്നെ ധാരാളം. യദ്യത് വിഭൂതി മത്സത്വം, എന്തെല്ലാമാണോ വിഭൂതിയായിട്ടുള്ളത് ഈ ഭൂമിയിൽ, സത്വഗുണമുള്ളത്, വിഭൂതി മത്സത്വം ഐശ്വര്യമുള്ളതും ശ്രീയുള്ളതും ഊർജമുള്ളതും ഏവവ തത്ത ഏവ
ഏവാവഗച്ഛത്വം മമ തേജോംശ സംഭവം. എന്റെ തേജസ്സിന്റെ ഒരു ചെറിയ ഫ്രാക്ഷൻ ആണ് എന്ന് മനസ്സിലാക്കുക. അപ്പം നമ്മൾ എത്രയോ പക്ഷികളെ നമ്മൾ കാണുന്നു, പെർഫെക്റ്റ് ആയിട്ടുള്ള പക്ഷികൾ. അവരുടെ ഓരോ ചിറകിനും ഡിഫറെന്റ് കളേഴ്സ് ഉണ്ടാകും. ഇത്രയും ചെറിയ കാര്യങ്ങൾ പോലും വളരെ പെർഫെക്റ്റ് ആയിരിക്കും. എത്രയോ കളേഴ്സിലുള്ള പൂക്കളുണ്ട്. എല്ലാം ഭഗവാന്റെ അംശം തന്നെയാണ്. ശ്രീയുള്ളതും യദ് യദ് വിഭൂതി മത്സത്വം ശ്രീമദൂർജിതമേവ തത്ത ഏവാവഗച്ഛത്വം മമ തേജോംശ സംഭവം. എന്റെ തേജസ്സിന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് അർജുന. ഇനിയും എന്തിനാ ഇത് കേൾക്കുന്നത്? അഥവാ ബഹുനൈതേന കിം ജ്ഞാതേന തവ അർജുന. ഇനി എന്തിനാ കേൾക്കുന്നത് അർജുന? ഇത്രയും കേട്ടില്ലേ? ഇത്രയും വിഭൂതികളെ കുറിച്ച് നീ കേട്ടില്ലേ? എല്ലാം അറിഞ്ഞില്ലേ? കിം ജ്ഞാതേന തവ അർജുന. ഇനിയും അറിഞ്ഞിട്ട് എന്തിനാ? വിഷ്ടഭ്യാഹമിതം കൃഷ്ണം ഏകാംശേന സ്ഥിതോ ജഗത്. ഏകാംശം കൊണ്ടാണ് ഈ ജഗത്ത് മുഴുവൻ നിലനിൽക്കുന്നത്. ഭഗവാന്റെ ഒരു ചെറിയ അംശം, ഏകാംശേന ഏകമായിട്ടുള്ള ഒരു അംശമാണ് ഈ വലിയ യൂണിവേഴ്സിനെ മുഴുവനും നിലനിർത്തുന്നത്. ഭഗവാന്റെ പവേഴ്സ് ഒന്ന് ആലോചിച്ച് നോക്കൂ. ജസ്റ്റ് ഒരു അംശം മാത്രമാണ് പവേഴ്സിനെ നമ്മളെ കാണുന്നത്. നമ്മളെ കൊണ്ട് യാതൊരു പവേഴ്സും ഇല്ല. നമ്മൾക്ക് ഒരു മുടി താഴെ വീണാതെ തിരിച്ചെടുത്ത് വെക്കാൻ പറ്റില്ല. ഒരു ശ്വാസം പോയി കഴിഞ്ഞാൽ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കില്ല. നമ്മൾക്ക് യാതൊരു പവേഴ്സ് ഇല്ല. ഭഗവാൻ തന്നിട്ടുള്ള പവേഴ്സ് മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ എന്തിനാ അഹങ്കരിക്കുന്നത്? ഞാൻ എന്ന ഭാവം, മിഥ്യാഹങ്കാരം എന്തിനാണ്? അതുകൊണ്ടാണ് നമ്മൾ ഭഗവത്ഗീത പഠിക്കുന്നത്. ഭഗവാനിലേക്ക് കൂടുതൽ സറണ്ടർ ആകാൻ, കൂടുതൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ഭക്തിയിലൂടെ ഭഗവാനെ കുറിച്ച് കൂടുതൽ അടുത്തറിഞ്ഞ് ഭഗവാനിലേക്ക് ഒന്നായി ചേരാനായിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. എത്ര പേര് തത്വമസി എന്ന് കാണുന്നുണ്ടാവും ശബരിമലയിൽ പോയിട്ട്. ഞാനും നീയും ഒന്നാണ് എന്ന തത്വമസി എന്ന് പറയുന്നത്. പക്ഷെ എത്ര പേര് അത് മനസ്സിലാക്കുന്നുണ്ടാവും? 41 days കള്ളു കുടിക്കാതെ, സ്ത്രീകളോടുള്ള സഹവാസമൊന്നും ഇല്ലാതെ വളരെ ഡീസന്റ് ആയിട്ട് നടന്ന് 41ാമത്തെ ദിവസം ഭഗവാനെ കണ്ട് തത്വമസിയും കണ്ട് തിരിച്ചു വന്നാൽ എന്താ ചെയ്യുക? വേഗം ആ ബാഡ് ഹാബിറ്റ്സിലേക്ക് ഓടിപ്പോവുകയാ ചെയ്യുക മനുഷ്യര്. അതാണ് നമ്മളുടെ മനസ്സെന്ന് പറയും. താഴ്ചയാണ്, അധോഗതിയാണ്. അതിന് നമ്മള് മന്ത്രം കൊണ്ട് മുകളിലേക്ക് കൊണ്ടുവരണം, മനസ്സിലാക്കണം. നമ്മള് മന്ത്രം 3 തരത്തിലുള്ള മന്ത്രങ്ങളാണ് നമ്മൾക്കുള്ളത്. ഒന്ന് നമ്മൾ ഡെയിലി ജപിക്കാനായിട്ട് എടുക്കുന്നത്. രണ്ടാമത്തെ ഹോമത്തിലേക്ക് ആഹുതി കൊടുക്കുന്നതാണ്. മൂന്നാമത്തേത് എന്താണ് മന്ത്രം? മൂന്നാമത്തേത് വിചാര മന്ത്രങ്ങളാണ്. അഹം ബ്രഹ്മാസ്മി അല്ലെങ്കിൽ തത്വമസി പോലെയുള്ളതൊക്കെ നമ്മൾ ജസ്റ്റ് വിചാരിച്ച് ബുദ്ധിക്ക് വേണ്ടിയിട്ടാണത്. നമ്മൾ ഹോമത്തിൽ ആഹുതി ചെയ്യാനുള്ളത് സ്വാഹ സ്വാഹ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്യും. സ്വാഹ അഗ്നിയുടെ പത്നിയാണ്. അപ്പൊ ആ പത്നിക്കാണ് നമ്മൾ കൊടുക്കുന്നത്. എന്തിനു വേണ്ടിയിട്ട്? ആ പത്നിയാണ് അഗ്നിക്ക് കൊടുക്കുന്നത്. ആ രീതിയിൽ പത്നിയാണ് ഭർത്താവിന് കൊടുക്കുന്നത് എന്നുള്ള ഭാവത്തിൽ നമ്മൾ സ്വാഹ, അതാണ് നമ്മളുടെ ഭാരതീയ സംസ്കാരം എന്ന് പറയുന്നത്. നമ്മൾ വിളമ്പി കൊടുക്കുക, കൂടെ ഇരുന്ന് ഉണ്ണുക. ഓക്കെ, ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും ചെയ്യും. പക്ഷേ പണ്ടുള്ളവരെ എങ്ങനെയായിരുന്നു? ആ ഒരു ഗ്രേറ്റ്നെസ് എന്ന് പറയുന്നത് വിളമ്പി കൊടുത്തുകൊണ്ട് അടുത്തിരിക്കുക എന്നുള്ളത്. ഇടത് കൈകൊണ്ട് വിളമ്പാൻ പാടില്ല എന്നുള്ളത് തന്നെയുണ്ട്. ഇപ്പോഴാണെങ്കിലോ ഭക്ഷണം കഴിക്കുന്ന കൈകൊണ്ട് തന്നെ വിളമ്പും നമ്മൾ. അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തത് കൊണ്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം ഇങ്ങനെ 3 തരം മന്ത്രങ്ങളാണത്. 3 തരം മന്ത്രങ്ങളിൽ ഗുരു ഉപദേശം കിട്ടിയ മന്ത്രം നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ ഉപാസിക്കുക. ഹരേ കൃഷ്ണ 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 ഹരി ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. എന്തെങ്കിലും ഡൗട്ട്സ് എന്തെങ്കിലും ചോദിക്കാം. ഇന്ന് വളരെ കുറച്ച് പേരേ ഉള്ളല്ലോ. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലും ചോദിക്കാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, ഡൗട്ട്സ് ഒന്നും ഇല്ല. ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് ഭക്തിശാസ്ത്രി ലെവൽ 5ന്റെ. അത് കഴിഞ്ഞിട്ട് വരാനാണ് കുറച്ച് വൈകിയത്. ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ മാതാജി. അറ്റൻഡൻസ് ലിങ്ക് ചെയ്യാൻ ഹരേ പറ്റിയിട്ടില്ല കൃഷ്ണ. എല്ലാവർക്കും? ഹരേ കൃഷ്ണ. അറ്റൻഡൻസ് ഇട്ടിട്ടില്ലേ എല്ലാവരും? ചെയ്തിട്ടില്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കാം മാതാജി. ഞാൻ എടുത്തിട്ടുണ്ട് മാതാജി, നേരത്തെ എടുത്തിട്ടുണ്ട് മാതാജി. ആ ശ്ലോകം വിവർത്തനം ചൊല്ലാൻ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ്? ഓക്കെ ഓക്കെ. അത് ഗ്രൂപ്പിലൊന്നും ഇടും മാതാജി. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇടാൻ പറ്റില്ല. ശ്ലോകം ഭഗവത്ഗീത ആർക്കെങ്കിലും ചൊല്ലാൻ അറിയാമെങ്കിൽ തെറ്റുകൂടാതെ ഓക്കെ ഓക്കെ ഓക്കെ.
ഡൗട്ട് ഒന്നും എല്ലാവർക്കും? കൃഷ്ണ മാതാജി വായിക്കാം. ഹരേ കൃഷ്ണ. ശ്ലോകാണോ വിവർത്തനാണോ മാതാജി? ശ്ലോകം വായിക്കും മാതാജി. ഏ? ശ്ലോകം ശ്ലോകം വായിക്കും. ആ ഗ്രൂപ്പിലൊന്ന് ഇട്ടോളൂ മാതാജി കേട്ടോ. ഞാൻ പറയാം, അഡ്മിനോട് പറയാം കേട്ടോ. ഹരേ കൃഷ്ണ. ഓക്കെ ഓക്കെ, നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം ഇന്ന്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ everybody. ഹരേ കൃഷ്ണ. ഹരേ സ്റ്റോപ്പ് കൃഷ്ണ ചെയ്യണം മാതാജി. മതി. ഹരേ ആ ഹരേ കൃഷ്ണ. ഹരേ താങ്ക് യു. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു ധന്യവാദജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ.